हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. हरे कृष्णा ഹരേ കൃഷ്ണ. മമ ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനി. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണി. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വിശ്വരൂപമാണ് കാണാൻ പോകുന്നത് കേട്ടോ, ഭഗവാന്റെ. അപ്പൊ നമ്മൾ ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ എന്താ നമ്മൾ പഠിച്ചത്? ആർക്കെങ്കിലും പറയാൻ സാധിക്കൂ? ചതുർശ്ലോകി നമ്മൾ പഠിച്ചു. ഏതൊക്കെയായിരുന്നു ആ ശ്ലോകങ്ങള്? ഹരേ കൃഷ്ണ. 8, 9, 10, 11 അല്ലെ? അതിൽ ആദ്യം എന്താ പറഞ്ഞത് ഭഗവാൻ? അഹം സർവസ്യ പ്രഭവോ, ഞാനാണ് ഈ ഭൗതിക ലോകങ്ങളും ആത്മീയ ലോകങ്ങളും സൃഷ്ടിച്ചത്. എല്ലാം എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനെ നിലനിർത്തുന്നതും നശിപ്പിക്കുന്നതും നിലനിർത്തുന്നതും ഞാനാണ് എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ? അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞു? പ്രാണ എന്ന് പറഞ്ഞു. അതിലെന്താ പറയുന്നത്? എന്നില് ഇത് മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാര് എന്ത് ചെയ്യുന്നു? ശുദ്ധഭക്തന്മാരായിട്ട് ഒരു ഭക്തരുടെ സംഘത്തിൽ ഇരുന്നു കൊണ്ട് എന്റെ ലീലകളെ പറ്റി കേൾക്കുന്നു, പാടുന്നു, അതുപോലെ തന്നെ അതിൽ സന്തോഷിക്കുന്നു എന്നാണ് പറഞ്ഞത് അല്ലെ? വേറൊരു ചിന്തയില്ലാണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ പറഞ്ഞത് ഭഗവാൻ? എന്താ പറഞ്ഞു? എന്താ പറഞ്ഞത്? മൂന്നാമത്തെ എന്താ പറഞ്ഞത്? എങ്ങനെയാണ് ഇപ്പൊ ഇതെന്ന് പറയുമ്പോ ആദ്യത്തെ നമ്മൾ പറയും സംബന്ധ എന്നുള്ളതാണ്. രണ്ടാമത്തെ അഭിധേയ. എങ്ങനെയാണ് എത്തേണ്ടത്? ഭക്തിയുടെ സേവനങ്ങളാണ് ചെയ്യാൻ പറയുന്നത് അല്ലെ? ഭഗവാന്റെ ഭക്തിയിൽ മുഴുകാനാണ് നമ്മളോട് പറഞ്ഞത്. അപ്പൊ എന്ത് പറയും? ദദാമി ബുദ്ധി യോഗം തം. ഭഗവാൻ എന്ത് തരും? നമ്മൾക്ക് ബുദ്ധി തരും. എന്തിനു വേണ്ടിയിട്ടുള്ള ബുദ്ധി തരും? ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെ എത്തണം എന്നുള്ളത്. ഭഗവാന്റെ കാരുണ്യം ഇല്ലാണ്ട് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആർക്കും സാധിക്കില്ല. അത് ദേവന്മാർക്ക് പോലും, അതായത് എന്താണ് ബ്രാഹ്മണർ, അതായത് മുനികൾക്കായാലും ദേവതന്മാർക്കാണെന്നുണ്ടെങ്കിലും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല എന്നാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ നമ്മൾക്കിപ്പോ എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് അറിയുക? അതിന് ഭഗവാൻ തന്നെ നമ്മൾക്ക് കാരുണ്യം തരണം. അപ്പൊ ശുദ്ധ ഭക്തി സേവനം നമ്മൾ ചെയ്യുമ്പോൾ അതിനുള്ള കാരുണ്യം നമ്മൾക്ക് തരും. ആ ബുദ്ധി ഭഗവാൻ നമ്മൾക്ക് തരും. എന്നിട്ട് പിന്നെ എന്താണ്? തേഷാമേവാനുകമ്പാർത്ഥം. എന്താ ചെയ്യണത്? കാരുണ്യപൂർവ്വം നമ്മൾക്ക് എന്ത് ചെയ്യും? നമ്മുടെ ഉള്ളിലത്തെ അജ്ഞാനത്തെയൊക്കെ നീക്കിയിട്ട് നമ്മൾക്ക് അജ്ഞാനം തരും. ഭഗവാനെ നേരിട്ട് കാണാനും ഭഗവാന്റെ ആജ്ഞകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള ബുദ്ധിയും ബോധമൊക്കെ നമ്മൾക്ക് തന്നിട്ട് ആ ഭഗവാൻ ഇഷ്ടപ്പെടുന്ന ഒരു ലെവലില് നമ്മളെ വെക്കും എന്നുള്ളതാണ് പറഞ്ഞു തന്നത്. അപ്പൊ അതിൽ പറഞ്ഞു എന്താണ് ഭഗവത്ഗീത. അപ്പൊ ഇതാണ്, ഈ 4 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയുടെ സാരം എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ആ ഭഗവത്ഗീതയുടെ സാരം എന്താണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതിൽ എന്താ പറഞ്ഞത്? ഈ ഒരു ലെവലിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാല് എന്താ പിന്നെ പറഞ്ഞത്? ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല. അതായത് നമ്മൾക്ക് ഭൗതിക കാര്യം നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ചിന്ത മുഴുവൻ എന്താണ്? ഭൗതിക കാര്യങ്ങൾ എങ്ങനെ നടക്കണം എന്നുള്ളതാണ് അല്ലെ? അപ്പൊ നമ്മൾക്കൊരു കുക്ക് ചെയ്യുന്ന ഒരാൾ, ഒരു വീട്ടമ്മയാണെങ്കിൽ അതിനെ ഇന്ന് എന്തുണ്ടാക്കും, അതെങ്ങനെ വരും, എല്ലാവർക്കും ഇഷ്ടപ്പെടും, അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും എന്താ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം, അവരെ എങ്ങനെ വെക്കണം, എങ്ങനെ പഠിപ്പിക്കണം, അടുത്ത എക്സാം വരുന്നുണ്ട്, അങ്ങനെ അങ്ങനെ പല ലെവലിലുള്ള ആൾക്കാരാണ് ഉണ്ടാവുക അല്ലെ? പല പ്രായങ്ങളിലുള്ള ആൾക്കാർ. അതിനനുസരിച്ച് നമ്മുടെ ചിന്തകൾ മാറും.
ഇപ്പൊ കല്യാണപ്രായമുള്ള മക്കളുണ്ടെങ്കിൽ അയ്യോ അവര് കല്യാണം എവിടേക്കാണോ നടക്കാൻ പോകുന്നത്, എങ്ങനെ ശ്രമിക്കണം എന്നുള്ള ചിന്തകളൊക്കെ ആയിരിക്കും നമ്മൾക്ക് ഉണ്ടാവുക. അപ്പൊ അങ്ങനെ നമ്മള് എന്താ പറയുക 24 മണിക്കൂറിൽ നമ്മളൊരു 8 മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാൽ ബാക്കി എത്രയുണ്ട്? 16 മണിക്കൂറുണ്ട്. ഈ 16 മണിക്കൂറും നമ്മുടെ ചിന്തകൾ മുഴുവൻ എന്തിലാണുള്ളത്? മറ്റുള്ളവരെ കുറിച്ചുള്ള ചിന്തകളാണ്. പിന്നെ നമ്മളെ കുറിച്ചുള്ള സ്വയമുള്ള ചിന്തകൾ, നമ്മൾ എങ്ങനെയാണ് ഇരിക്കേണ്ടത്, നടക്കേണ്ടത് എന്നുള്ള ലെവലുള്ള ചിന്തകളാണ് നമ്മുടെ ഉള്ളിൽ വരുന്നത് അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാൻ നമ്മൾക്ക് അതിനെന്താ പറയുന്നത്? അപ്പൊ നമ്മൾക്ക് എന്താണ് മക്കൾ ഒരു പണം സമ്പാദിക്കണം, അത് നിലനിർത്തണം, ജീവിത സൗകര്യങ്ങൾ വേണം, ഇതിനുള്ള നെട്ടോട്ടത്തിലാണ് ഓരോരുത്തരും ഉള്ളത്. അപ്പൊ ജീവിതത്തിന് വേണ്ടി അപ്പൊ ഭഗവാൻ ഇവിടെ നമ്മൾക്ക് എന്താ പ്രോമിസ് തരുന്നത്? ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠ വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്തിൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. അപ്പൊ ഇതിനൊന്നും തനിയെ നമ്മൾ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ഭഗവാനിൽ സമർപ്പിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഓരോ ചിന്തകളും നമ്മുടെ ഉള്ളിലുള്ള ഭഗവാൻ അറിയുന്നുണ്ട്, നമ്മുടെ ഓരോ പ്രവൃത്തികളും കാണുന്നുണ്ട്. അപ്പൊ ആ ഭഗവാൻ അറിയാൻ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതിന് യോഗ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാൻ അത് നമുക്ക് സാധിച്ചു തരും, നമ്മൾ പറയാതെ തന്നെ, ആവശ്യപ്പെടാതെ തന്നെ. അപ്പൊ ഓരോ ദിവസവും അമ്പലത്തിൽ ഒരു ലിസ്റ്റും കൊണ്ട് പോകേണ്ട ആവശ്യമില്ല എന്നർത്ഥം. അത് നടത്തരണം, ഇത് നടത്തണം, ഭഗവാൻ എല്ലാം അറിയാം. അപ്പൊ ഭഗവാൻ എന്താ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ഭഗവാന് സമർപ്പിച്ചെല്ലാം ചെയ്യുക, ഭഗവാൻ പറയുന്നത് അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഭഗവാനെ കാണുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഭഗവാൻ നമ്മളെ കാണുകയാണ് വേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇതാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചത് അല്ലെ. ഇനി പറഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഭഗവാൻ എന്ന് പറഞ്ഞു, എല്ലാം നിലനിർത്തുന്നത് ഭഗവാനാണ് എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, എനിക്ക് ആ രൂപം ഒന്ന് കാണണമെന്നുണ്ട്, എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഭഗവാന്റെ ആ രൂപം കാണുന്ന ആഗ്രഹമുണ്ട് എന്ന് പറയുകയാണ് ഈ വിശ്വരൂപം ഇതില്. എന്നിട്ട് ഭഗവാൻ ആ ഒരു രൂപം കാണിച്ചു കൊടുക്കുകയാണ് അർജുനന് കേട്ടോ. അതാണ് വളരെ മനോഹരമായിട്ടുള്ള ഒരു അധ്യായമാണിത്. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യം മധ്യാത്മസഞ്ചിതം യത്വയോക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? പറഞ്ഞു ഇപ്പൊ എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി അല്ലെ. ഇപ്പൊ നമ്മൾക്കും കുറച്ചൊക്കെ മനസ്സിലായി അല്ലെ, ഭഗവാൻ എന്താ ചെയ്തു കഴിഞ്ഞാല് ഭഗവാൻ എന്താ പ്രോമിസ് ചെയ്തേക്കണത്? ആത്മീയ കാര്യങ്ങൾ മാത്രമല്ല, ഭഗവാന്റെ അടുത്തെത്താനുള്ള വഴി മാത്രമല്ല നമ്മൾക്ക് പറഞ്ഞു തരുന്നത്, നമ്മുടെ ശരീരം നിലനിർത്താനുള്ള, ഈ ലോകത്തിൽ നമ്മൾക്ക് സുഖമായിരിക്കാനുള്ള കാര്യങ്ങളും കൂടി ഭഗവാൻ ചെയ്തു തരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ സുധാമാവിന് നമ്മൾക്ക് അറിയാം അല്ലെ, സുധാമാവിന് എല്ലാം ചെയ്തു കൊടുത്തു ഭഗവാൻ. അതുപോലെ രാജാവിന് ധ്രുവൻ എന്താ പറഞ്ഞത്? എനിക്ക് ഒരു ആഗ്രഹവും ഇല്ല, അദ്ദേഹത്തിന്റെ അങ്ങയുടെ പാതാരവിന്ദങ്ങൾ മാത്രം മതി എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്താ പറഞ്ഞത്? നീ പോയി രാജാവായി സുഖമായിട്ട് വരിക്കൂ എന്നാ പറഞ്ഞിട്ട് അത്രയും സുഖ സൗകര്യങ്ങളാണ് ചെയ്തു കൊടുത്തത് അല്ലെ. അപ്പൊ അതാണ്, അപ്പൊ ഭൗതിക കാര്യങ്ങളും കൂടി ഭഗവാൻ നോക്കും എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മളുടെ എന്താ പറയാ, ഓടക്കുഴൽ ഊതുന്ന കൃഷ്ണന്റെ കയ്യിൽ നിന്ന് ഓടക്കുഴൽ എടുത്തു കഴിഞ്ഞാൽ എല്ലാം ഭഗവാൻ വലിച്ചെടുക്കും എന്നുള്ള പോലെയുള്ളത് അതൊക്കെ മിഥ്യാധാരണകളാണ് കേട്ടോ. ഭഗവാൻ നമ്മൾക്ക് യോഗ്യതയ്ക്ക് അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹമുള്ള കാരുണ്യമുള്ള ഒരച്ഛനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും നടത്തി തരും. നമ്മൾ അത്രയും ചീത്തയാണെങ്കിൽ പോലും എല്ലാ ജന്മത്തിലും നമ്മുടെ കൂടെ ഭഗവാൻ നമ്മുടെ കൂടെ വരണില്ലേ? എല്ലാവരും നമ്മളെ വിട്ടുപോയിട്ട് ഭഗവാൻ നമ്മൾ വിടുന്നുണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ ഇപ്പൊ എന്താ പറയുന്നത്? ഇപ്പൊ അർജുനൻ പറഞ്ഞത് എന്താണ്? പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവം അജം വിഭും എന്നാണ് നമ്മളുടെ എത്രാമത്തെ ശ്ലോകം പറയണത്? 12ാമത്തെ ശ്ലോകം പറയണത് അല്ലെ. അപ്പൊ ആ 12ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുക? എന്റെ എല്ലാ വ്യാമോഹങ്ങളും തീർന്നു, ഇപ്പൊ എല്ലാ സംശയങ്ങളും എനിക്ക് തീർന്നു, അങ്ങ് പരമദിവ്യോത്ത പുരുഷനാണെന്ന് എനിക്ക് മനസ്സിലായി, അങ്ങയുടെ ഉപദേശങ്ങൾ കൊണ്ട് എല്ലാ സങ്കടങ്ങളും ടെൻഷനും ഒക്കെ എന്റെ മാറിക്കഴിഞ്ഞു എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ഏവമേതത് യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപ ഐശ്വരം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അങ്ങയുടെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുമ്പിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വ ആവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ പുരുഷോത്തമ, പുരുഷന്മാരിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളവൻ അതാണ് ഭഗവാൻ അല്ലേ. അപ്പൊ ഭഗവാനോട് എന്താ പറയുന്നത്? എനിക്ക് അങ്ങ് വിസ്തരിച്ചത് മാറി അങ്ങയുടെ യഥാർത്ഥ സ്ഥിതിയിലാണ് ഇപ്പൊ എന്റെ മുമ്പിൽ കാണുന്നത്. അത് എങ്ങനെയാ കാണുന്നത്? ഓടക്കുള്ളിൽ ഊതുന്ന ഭഗവാനായിട്ടല്ലേ, ഏകകോല വൃന്ദാവനത്തിൽ. അപ്പൊ സാധാരണ രൂപം, ഭഗവാന്റെ സാധാരണ രൂപം എന്ന് പറയുന്നത് എന്താണ്? ഓടക്കുള്ളിൽ ഊതുന്ന ആ രൂപമാണ് അല്ലെ.
അപ്പൊ നമ്മൾക്ക് പല ജോലികളുണ്ടാവും. ഒരു ലോയർ ആണെന്ന് വെക്കൂ, ആ ലോയർ ഒരു യൂണിഫോം ഇട്ടിട്ടായിരിക്കും അവരൊരു കോർട്ടിൽ നിൽക്കുന്നുണ്ടാവുക. പക്ഷെ അത് അവരെ യഥാർത്ഥ രൂപമാണോ? അല്ല. അവർ വീട്ടിൽ പോയി കാണുമ്പോൾ നമ്മൾക്ക് കാണുന്ന രൂപമാണ് അവരുടെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത്. ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു എത്തിക്കറ്റ് ഉണ്ടാവും, എങ്ങനെയാണ് ഡ്രസ്സ് ധരിക്കേണ്ടത് എന്നുള്ളതൊക്കെ. അപ്പം ഒരു ഒഫീഷ്യൽ ഇതല്ല. സാധാരണ രൂപം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ യഥാർത്ഥമായിട്ട് നമ്മൾ വീട്ടിൽ എങ്ങനെയുണ്ടോ അതാണ് നമ്മുടെ യഥാർത്ഥ രൂപം, അല്ലെ? നമ്മൾ പ്രൊജക്ട് ചെയ്യുന്നതല്ല. അപ്പൊ അതാണ് പറയുന്നത്, ഓടക്കുഴലിൽ ഒതുങ്ങുന്ന ആ ശ്യാമസുന്ദര ത്രിഭംഗ രൂപമാണ് കേട്ടോ. അപ്പൊ ഇനി എന്താ പറയുന്നത്, അപ്പൊ എനിക്ക് അങ്ങേ ഞാൻ സാധാരണ രൂപത്തിൽ കാണുന്നുണ്ടെങ്കിലും എനിക്ക് ആ വിശ്വാവിഷ്കാരം, എല്ലാ വിശ്വങ്ങളും ചേർന്നിട്ടുള്ള അങ്ങയുടെ രൂപം കാണുന്നത് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയാണ് അർജുനൻ. അപ്പൊ എന്താണ് അർജുനൻ ഇത് പറയാനുള്ള കാരണം എന്തായിരിക്കും? അത് 2-3 കാരണങ്ങളാണ്. ഒന്നെന്ന് പറയുമ്പോൾ നമ്മുടെ സുഹൃത്ത് ഒരു വലിയ ആളാന്ന് പെട്ടെന്ന് നമ്മൾ അറിയുകയാണ്. ഓക്കെ. അപ്പം അവർക്ക് കുറെ കഴിവുകളുണ്ട്, ഇത്രയും വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ആളാണെന്ന് പറയുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾ അതെങ്ങനെയാണ് എന്നൊക്കെ അറിയാൻ നമ്മൾക്ക് ഒരു ആഗ്രഹം ഉണ്ടാവും, അല്ലേ? സ്വാഭാവികമായിട്ടും ഉണ്ടാവില്ലേ? അപ്പൊ ആ ഒരു ആഗ്രഹമാണ് ആദ്യം അർജുനനുള്ളത്. അർജുനൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അർജുനന് ഒരു ഡൗട്ട് ഇല്ല ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്നോ ഈ വിശ്വാവിഷ്കാരം ഭഗവാൻ തന്നെയാണ് നിലനിർത്തുന്നതെന്നോ അത് ഭഗവാന്റെ ശരീരത്തിലാണുള്ളത് എന്നുള്ളതൊന്നും അർജുന സംശയമില്ല എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്താണ്? പരംബ്രഹ്മ പരംധാമ, എന്റെ എല്ലാ സംശയങ്ങളും തീർന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അർജുനൻ അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല, അല്ലേ? ശരിക്കും. എന്നിട്ടും എന്തിനാണ് ചോദിക്കുന്നത്? ഒരാഗ്രഹം ഉണ്ടാവില്ല, എന്നാലും അങ്ങനെ ഒന്ന് കണ്ടാൽ എത്ര നന്നായി ഉണ്ടാവും, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നുള്ള ആ ഒരു ആഗ്രഹം വരും. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പോ നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ടെന്ന് വെച്ചോളൂ. ഇപ്പൊ നന്നായിട്ട് പാട്ട് പാടും. ഇപ്പൊ നമ്മള് എല്ലാവരും നിറയെ പേര്, ഇപ്പൊ എനിക്കറിയില്ല, അപ്പൊ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ നവരാത്രിക്ക് കൊല്ലൊക്കെ വെക്കും, ദേവിയുടെ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട്. അപ്പൊ നമ്മള് കീർത്തനങ്ങളൊക്കെ പാടും, അല്ലെ? അപ്പൊ അങ്ങനെയൊക്കെ പാടുമ്പോ ഇപ്പൊ നമ്മുടെ മകളോ മകനോ ആരെങ്കിലും നന്നായിട്ട് പാടുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മള് ഒരു വീട്ടിൽ പോയിട്ട്, ഇപ്പൊ ഇവിടെയൊക്കെ നമ്മള് കൊല്ലു വെച്ചിട്ടുണ്ടാവും, ഈ ബൊമ്മകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അത് ഒരു ദേവിയുടെ പ്രാർത്ഥനയായിട്ട് വെക്കും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും പാട്ട് പാടും. അത് വളരെ നന്നായിട്ടുള്ള ഒരു ഇതാണ് അത്. അപ്പൊ അങ്ങനെ ചെല്ലുമ്പോൾ നമ്മൾ എന്ത് പറയും? എന്റെ മോൻ നന്നായിട്ട് പാടും കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരുത്തി ഒന്ന് പാടിപ്പിക്കും, എല്ലാവരും ഒന്ന് കാണട്ടെ. നമുക്ക് തോന്നും അവർ ആ ഒരു കഴിവ് ബാക്കിയുള്ളവരും കാണണം എന്നുള്ളത് മാതിരി. ഇപ്പോ ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? അർജുനന്റെ ഉത്തമ സുഹൃത്താണ്, അല്ലെ? അപ്പൊ അർജുനന് ഒരു ആഗ്രഹമുണ്ട്. എന്തുണ്ട്? ഈ ഭഗവാനെ കുറിച്ച് ഞാൻ മാത്രമല്ല എല്ലാവരും അറിയണം. അദ്ദേഹത്തിന്റെ സിദ്ധികള്, അദ്ദേഹത്തിന്റെ ആ വിഭൂതികള് എല്ലാവരും ഈ ലോകത്തുള്ള ഓരോ ആൾക്കാരും അറിയണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അതിനു വേണ്ടി കൂടിയാണ് അർജുനൻ എന്ത് പറയുന്നത്? ഭഗവാന്റെ അവിശ്വരൂപം കാണിക്കാനായിട്ട് പറയുന്നത്. ഇനി മൂന്നാമതൊരു റീസൺ ഉണ്ട്. മൂന്നാമത്തെ ഒരു റീസൺ എന്താണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഭഗവാനെ നമ്മൾ പറഞ്ഞു, ഭഗവാൻ സ്വരൂപം കാണിച്ചു, ഗോവർദ്ധന പർവ്വതം ഉയർത്തി, ഇതൊക്കെ നമ്മൾക്ക് അറിയാം. പക്ഷെ എന്നാലും ഇനി വരും തലമുറ വരുമ്പോ, ഇപ്പൊ ഇതെന്ന് പറയുന്നത് ദ്വാപരയുഗത്തിന്റെ അവസാനമാണ്. ഇപ്പൊ കലിയുഗത്തിൽ എത്രയോ ആൾക്കാര്, ഇനി 4,27,000 കൊല്ലം നമുക്ക് ബാക്കിയാണ് കലിയുഗത്തില്. അപ്പൊ ഏതെങ്കിലും ഒരാൾ വന്നിട്ട് പറയുകയാണ് ഞാൻ ഭഗവാനാണ് എന്ന് പറഞ്ഞിട്ട് ക്ലെയിം ചെയ്യാണ്. നിറയെ പേരുണ്ടല്ലോ, ഭഗവാന്റെ അവതാരങ്ങളാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ എല്ലാ കഴിവുകളും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന കുറെ രൂപങ്ങൾ നമുക്ക് കാണാം. ഇപ്പോഴത്തെ കാലത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അതായത് ശരിക്കും ആ കഴിവുണ്ടോ ഇല്ലയെന്ന്. അപ്പൊ നമ്മൾക്ക് അവരോട് പറയാൻ വേണ്ടുന്ന, ശരി, നിങ്ങൾ യഥാർത്ഥ ഭഗവാനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കും, എങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിശ്വരൂപം കാണിക്കുകയാണെങ്കിൽ. പക്ഷെ യഥാർത്ഥ ഭഗവാനല്ലാതെ നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് ആ ഭഗവാനെ എന്റെ വിശ്വരൂപം കാണിക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല. ഒരു ദ്വിബാഹു രൂപത്തിൽ നിന്ന് ഒരു ചതുർബാഹു രൂപത്തിലേക്ക് വരാൻ പറ്റുമോ? 4 കൈയുള്ള രൂപത്തിലേക്ക് വരാൻ പറ്റില്ല. 4 കൈയുള്ള രൂപത്തിൽ നിന്ന് ഈ വിശ്വ ആവിഷ്കാരം മുഴുവൻ കാണിക്കാനായിട്ട് സാധിക്കില്ല, അല്ലേ? അപ്പൊ അതുകൊണ്ട് അവരുടെ ആ വാദങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ് എന്ത് പറഞ്ഞത്? അർജുനൻ ഭഗവാനെ നേരിട്ട് കാണണം, ഈ വിശ്വരൂപത്തിൽ കാണണം എന്ന് പറഞ്ഞതെന്നാണ് പറയുന്നത്. അപ്പൊ ഈ 3 കാരണങ്ങളാണ്. ആദ്യത്തെ എന്താണ്? ഒരു സുഹൃത്ത് ഉള്ള നിലയിൽ ഭഗവാനെ കാണാനുള്ള ഒരു ആഗ്രഹം ആ രൂപത്തില്. രണ്ടാമത്തേത് എന്താണ്? മറ്റുള്ളവരെ മുഴുവൻ തന്റെ ആ സുഹൃത്തിന്റെ, തന്റെ ആ പരമദിവ്യത്വമായ ഭഗവാന്റെ ആ വിഭൂതികൾ അറിയിക്കണം എന്നുള്ള ഒരാഗ്രഹം അതിനെ അറിയാത്ത ആൾക്കാർക്ക്. മൂന്നാമത് എന്താണ്? സ്വയം ഭഗവാനാണെന്ന് അവകാശപ്പെടുന്ന ആൾക്കാർക്കുള്ള ഒരു ചെക്കാണ് അത്. വിശ്വരൂപ അല്ലെങ്കിൽ ഗോവർദ്ധന പർവ്വതം ഉയർത്തി കാണിക്കൂ, ഇതൊക്കെ നമുക്ക് പറയാം, അല്ലേ? അപ്പൊ ഈ 3 കാരണങ്ങൾ കൊണ്ടാണ് അർജുനൻ ഭഗവാനെ കാണണം എന്ന് പറഞ്ഞത്. ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീന ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങളൊക്കെ എങ്ങനെയാണുള്ളത്? ഭഗവാന്റെ അവതാരങ്ങളുടെ പ്രത്യേകതകൾ എന്താ? പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമാണ് അതുള്ളത്. രണ്ടാമത്തെ കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, ഭഗവാനും ഭഗവാന്റെ അവതാരങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഭഗവാൻ അവതാരി ആണ്. ഓക്കെ. ഭഗവാൻ അവതാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ സ്വയം ഇറങ്ങി വരികയാണ്. അതാണ് അവതാരി എന്ന് പറയുന്നത്.
ഇനി എന്താ അടുത്തത് എന്താണ് നമ്മൾ പറയുന്നത്? അവതാരം എന്ന് പറയുന്നത് എന്താ വ്യത്യാസം? അവതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ കഴിവുകളോട് കൂടിയിട്ട് ഭഗവാൻ വരുന്നതാണ്. എല്ലാം പൂർണ്ണമായിട്ടും 6 ഗുണങ്ങൾ പറഞ്ഞു. 6 ഗുണങ്ങൾ ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? കുറച്ച് വേഗം പറയണം കേട്ടോ. 6 ഗുണങ്ങൾ ഏതൊക്കെയാന്ന് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഭഗവാന്റെ ഐശ്വര്യം, സൗന്ദര്യം, ശക്തി, ഉം. ധൈര്യം, പിന്നെന്താണ്? ത്യാഗം. ത്യാഗം. 6 ആയോ? 5 ആയി. സൗന്ദര്യമുണ്ട്, ത്യാഗമുണ്ട്, ബലം, കീർത്തി, ബലം, കീർത്തി, ജ്ഞാനം. ജ്ഞാനാണ് വിട്ടുപോയത് അല്ലെ? അപ്പോ പറഞ്ഞില്ല, അറിവ് എന്നുള്ളതാണ് വിട്ടുപോയത്. അപ്പൊ ഇത്രയും എല്ലാ ഗുണങ്ങളും 6 ഗുണങ്ങളാണ് ഉള്ളത് അല്ലെ? അപ്പൊ ഈ 6 ഗുണങ്ങൾ പൂർണ്ണമായിട്ട് അവതാരങ്ങളിൽ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു ഗുണമാണ് അത്. ഇപ്പൊ ശ്രീരാമദേവൻ തന്നെയാണെങ്കിലും ഭഗവാന്റെ പൂർണ്ണമായിട്ട് എല്ലാം ഉള്ളതല്ല എന്നാണ് പറയുന്നത്. ഭഗവാന്റെ പറയാ നമ്മൾ ഇതാണ് കീർത്തിയാണ് പറയുക, ശ്രീരാമദേവന്റെ പറയുക. അതുപോലെ തന്നെ കപിലദേവനൊക്കെ ആയിട്ട് ശക്തിയാവേശ അവതാരമായിട്ട് വരുന്നുണ്ട്. അത് ജ്ഞാനമായിട്ട് അറിവായിട്ടാണ് പറയുക. വാമനദേവനൊക്കെ സൗന്ദര്യമാണ് പറയുക. അപ്പൊ ഓരോ ഗുണങ്ങളും ഓരോ അവതാരത്തിലും ഓരോ ഗുണങ്ങളും ഇങ്ങനെ കൂടുതലായിട്ടുള്ള മാതിരിയാണ് ഉണ്ടാവുക. പക്ഷെ ഭഗവാൻ കൃഷ്ണനായിട്ട് വരുമ്പോൾ അത് പൂർണ്ണമായിട്ടും എല്ലാ ഗുണങ്ങളോടും കൂടി സ്വയം വരുന്നതാണ്. അപ്പൊ സ്വയം വരുന്ന അതിനാണ് അവതാരി എന്ന് പറയുന്നത് കേട്ടോ. മറ്റേ ചൈതന്യ മഹാപ്രഭുവും ഏതാണ്ട് ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാക്കി എല്ലാ അവതാരങ്ങളും അവതാരങ്ങളാണ്, അവതാരിയല്ല. അപ്പൊ ആ അവതാരങ്ങളുടെ പ്രത്യേകത എന്താണ്? പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമാണുള്ളത്. നോ മാം ശക്യസേ ദ്രഷ്ടു മനേനൈവ സ്വചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ എന്താ പറയുന്നത്? പക്ഷേ ഭഗവാനും വേഗം തന്നെ സമ്മതിക്കുന്നുണ്ട്. അത്രയും പ്രിയപ്പെട്ടവനാണ് അല്ലേ അർജുനൻ. ഓക്കെ, ഞാൻ നിനക്ക് കാണിച്ചു തരാം അർജുന. പക്ഷെ എന്താ പ്രോബ്ലം? നിന്റെ ഈ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾക്ക് ഈ കലിയുഗത്തിലുള്ള നമ്മുടെ ഓരോ ആളുകൾക്കും 4 ഡിഫക്ട്സ് ഉണ്ട്, പോരായ്മകളുണ്ട്. അതേതാന്നൊക്കെ അറിയോ? ആർക്കെങ്കിലും അറിയാമോ? ആർക്കെങ്കിലും അറിയോ? ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ പൂർണ്ണമല്ല. അത് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതായത് കുറച്ച് ദൂരത്തിലുള്ള കാര്യം പോലും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കില്ല. പിന്നെ ഈ വിശ്വാവിഷ്കാരം മുഴുവൻ ചെയ്തിട്ടുള്ള ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയാനായിട്ട് സാധിക്കുമോ? അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളൊന്നും പൂർണ്ണമല്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുന്നതൊന്നും പൂർണ്ണമായിട്ടുള്ള അറിവല്ല. കാരണം നമ്മുടെ കണ്ണുകളുടെ ശക്തിക്ക് അനുസരിച്ചാണ്. ചിലർക്ക് കണ്ണ് കാഴ്ചശക്തി കുറവാണെന്നുണ്ടെങ്കിൽ കളറുകൾ പോലും വേറെ ആയിട്ടാണ് കാണുക അല്ലെ? കളർ ബ്ലൈൻഡ്നെസ് ഉണ്ടാവും കുറെ ആൾക്കാർക്ക്. അപ്പൊ അതുകൊണ്ട് എത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും ആ കണ്ണുകൾ കാണുന്നതെല്ലാം പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ കാതുകൾ എല്ലാം. അപ്പൊ നമ്മൾക്കേ അറിയാം, കുറെ ശബ്ദങ്ങളൊന്നും 20 ഹെഡ്സിന് താഴെ പോകുന്ന ശബ്ദങ്ങളൊന്നും നമുക്ക് കേൾക്കാൻ പറ്റില്ല. 20 കിലോ ഹെഡ്സിന് മേലെ പോകുന്ന ശബ്ദങ്ങളൊന്നും നമ്മൾക്ക് കേൾക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ കാതുകൾ പൂർണ്ണമാണോ? അല്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളൊന്നും പൂർണ്ണമല്ല എന്നുള്ളതാണ് ആദ്യത്തെ ഡിഫക്റ്റ്. രണ്ടാമത്തെ ഡിഫക്റ്റ് എന്താണ്? നമ്മളൊരു ഇല്യൂഷനിലാണ്. ഇല്യൂഷൻ എന്ന് പറയുമ്പോ എന്താ പറയാ മലയാളത്തിൽ? എന്താ കൃഷ്ണ? മായ. അതായത് നമ്മൾ അതായത് നമ്മൾ വിചാരിക്കും നമ്മളെല്ലാം കറക്റ്റ് ആണ് എന്നുള്ളത്. പക്ഷെ അത് കറക്റ്റ് ആവണമെന്നില്ല. നമ്മളുടെ എല്ലാം നമ്മളൊരു മഞ്ഞ കണ്ണട വെച്ച് കഴിഞ്ഞിട്ട് കണ്ടു കഴിഞ്ഞാൽ എല്ലാം മഞ്ഞയായിട്ട് തോന്നുന്നു പറയില്ലേ? അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. അപ്പൊ എല്ലാം പൂർണ്ണമായിട്ടുള്ള അറിവല്ലാത്തത് കൊണ്ട്. പിന്നെ രണ്ടാമത് എന്താണെന്നുണ്ടെങ്കിൽ ചീറ്റിംഗ്. നമ്മൾക്ക് മറ്റുള്ളവരെ ചീറ്റ് ചെയ്യാനുള്ള ഒരു ഇതുണ്ടാവും. അതായത് നമ്മളെപ്പോഴും നമ്മളെ ജസ്റ്റിഫൈ ചെയ്യാനാണ് നോക്കുക. അപ്പൊ ഇപ്പൊ നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവരെ അതായത് നമ്മുടെ തെറ്റ് അത് കാരണം കൊണ്ടല്ല, അവരങ്ങനെ ചെയ്ത കാരണം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് സമർത്ഥിക്കാനുള്ള ഒരു പ്രവണത നമ്മൾക്ക് ഉണ്ടാവും. എപ്പോഴും നമ്മൾ ശരിയാണെന്നുള്ള ഒരു പ്രവണത പറയില്ലേ? അതാണ് ചീറ്റിംഗ്. അപ്പൊ മറ്റുള്ളവരെ ചീറ്റ് ചെയ്യാനുള്ള ഒരു ഇതുണ്ടാവും നമ്മൾക്ക്. പിന്നെ അടുത്തത് എന്താ വരുന്നത്? ലാസ്റ്റത്തെ തെറ്റ് ചെയ്യാനുള്ള ഒരു ഇതുണ്ടാവും നമ്മൾക്ക് എപ്പോഴും. നമ്മുടെ ചില കാര്യങ്ങൾക്ക് വേണ്ടി തെറ്റ് ചെയ്യാനുള്ള ഒരു ആഗ്രഹം എപ്പോഴും എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാവും അത്രേ. അതാണ്. അപ്പൊ ഈ 4 കാര്യങ്ങളാണ് നമ്മളുടെ ഡിഫക്ട്സ് എന്ന് പറയുന്നത്, പോരായ്മകൾ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് എന്ത് കാണാൻ പറ്റില്ല? ഭഗവാനെ കാണാൻ പറ്റില്ല. അപ്പൊ ഭഗവാന്റെ ഈ ഇതല്ല വിശ്വരൂപമല്ല. വിശ്വരൂപം എന്ന് പറയുന്നത് നമ്മൾക്ക് അത്രയും ഇതായിട്ടുള്ള ഒരു രൂപമാണ്. ഭഗവാന്റെ സാധാരണ ശ്യാമസുന്ദര രൂപത്തെയോ ചതുർബാഹു രൂപത്തെ പോലും നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? ഭഗവാൻ അർജുനൻ എന്താ കൊടുക്കുന്നത്? ഇപ്പോ ദിവ്യ ചക്ഷുസ് കൊടുക്കുകയാണ് കേട്ടോ. ആ കണ്ണുകൾ കൊടുക്കുകയാണ്. അപ്പൊ കണ്ടില്ലേ? അതാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുള്ള കാര്യങ്ങൾ തന്നെ. ചെറിയ അമീബ, ബാക്ടീരിയ, വൈറസ് ഇങ്ങനത്തെ കാര്യങ്ങൾ കാണണമെങ്കിൽ എന്ത് വേണം? മൈക്രോസ്കോപ്പ് വേണം. അതുപോലെ ദൂരത്തിലുള്ള
നമ്മുടെ നക്ഷത്രങ്ങളെയോ ഗ്രഹങ്ങളെയോ ഒക്കെ കാണണമെങ്കിലോ ടെലിസ്കോപ്പ് വേണം. അപ്പൊ നമ്മളുടെ കണ്ണുകൾ പെർഫെക്റ്റ് ആയിരുന്നുണ്ടെങ്കിൽ ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഇല്ല അല്ലെ? അതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദിവ്യ ചക്ഷുസില്ലാണ്ട് ഭഗവാനെ കാണാൻ സാധിക്കില്ല. എന്താണ് നമ്മുടെ ഇതൊക്കെ സെൻസസ് ഒക്കെ ഇൻപെർഫെക്റ്റ് ആണെന്ന് കാണുന്നതിന്റെ ഒരു ഉദാഹരണമാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഇപ്പൊ ഈ ആപ്പിളിനെ നോക്കൂ. ഈ ആപ്പിളിന്റെ ഈ സൈഡ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കാണ്, കടിച്ചു വെച്ചേക്കാണ്. പക്ഷെ നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോ എന്താ തോന്നണേ? ഫുള്ളായിട്ടുള്ള പോലെ. ഫുൾ ആയിട്ടുള്ള മാതിരിയാ. അപ്പൊ ഈ കണ്ണാടി നോക്കുന്ന ആളെന്താ വിചാരിക്കുക? ഈ ആപ്പിൾ വന്നിട്ട് ഫുൾ ആപ്പിൾ ആണെന്നാണ് വിചാരിക്കുക അല്ലെ? അത് എത്ര നമുക്കത് പൂർണ്ണമാണോ? ഇനി ഇപ്പുറത്തെ ഈ ഇമേജ് എല്ലാവർക്കും കാണല്ലേ? ഒന്ന് സൂക്ഷിച്ച് നോക്കൂ. എന്താ തോന്നണേ? എന്താ പറയാ, ഒരു മൂവ്മെന്റ് മാതിരി തോന്നുന്നില്ലേ? ഇങ്ങനെ തോന്നുന്നുണ്ട് അല്ലേ? പക്ഷെ നമ്മൾക്കറിയാവുന്ന പടം മാത്രമാണ്. പക്ഷെ നമ്മൾക്കത് മൂവ് ആവണ മാതിരി തോന്നുകയാണ്. അപ്പൊ അത് പെർഫെക്റ്റ് ആണോ? ശരിക്കും സ്ഥിരമായിട്ട് ഒരു അനക്കവും ഇല്ലാത്ത ഒരു സാധനത്തിന് നമ്മൾക്ക് മൂവ് ആയിട്ട് തോന്നുകയാണ് നമ്മുടെ കണ്ണിന് അല്ലേ? അപ്പൊ ഇതുപോലെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇംപെർഫെക്റ്റ് ആണ് എന്ന് പറയുന്നത്. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യം കേട്ടോ. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും വേണം താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമോ ദാർശനികമോ അല്ല. ഇത് വെറുതെ തിയററ്റിക്കൽ അല്ല, ശരിക്കും കാണിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടു കഴിയുമ്പോഴാണ് പല കാര്യങ്ങളും നമ്മൾ വിശ്വസിക്കുക അല്ലെ? പറഞ്ഞു കഴിഞ്ഞാൽ പറയും അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റുക, നമ്മൾ ചോദിക്കും അല്ലെ? പക്ഷെ നേരിട്ട് കണ്ടു കഴിഞ്ഞാലോ ഞാൻ കണ്ടതാണ്, അത് ഉറപ്പാണ് നമ്മൾ പറയും. ആ ഒരു ഉറപ്പാണ് നമ്മൾ ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നത്. ആ ഉറപ്പ് നമ്മൾക്ക് വരുത്താൻ വേണ്ടിയിട്ട് ഈ യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇനി അടുത്തത്, ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേക ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ സുഗന്ധ ദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവ്വവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? ആ വിശ്വവ്യാപ്തമായിട്ടുള്ള രൂപത്തില് എന്താ കണ്ടത്? അപ്പൊ അർജുനൻ കാണുകയാണ്. ഇതിനു മുമ്പ് കാണുന്ന ആ ഒരു ശ്ലോകം പറഞ്ഞിട്ടില്ല അല്ലെ? ഇല്ല. ഓക്കെ. അപ്പൊ എന്താ പറയണ? ആ വിശ്വവ്യാപ്തമായിട്ടുള്ള രൂപത്തില് അർജുനൻ എന്തൊക്കെയാ കണ്ടത്? ഇപ്പൊ നിങ്ങൾ ഈ പിക്ചറിൽ നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ആ ഭഗവാന്റെ മുഖത്തിൽ നിന്ന് എല്ലാ ദേവതമാരെയും നമ്മൾക്ക് അതിൽ കാണാം. നോക്കൂ. ഇപ്പുറത്തെ ശിവദേവൻ, ഗണപതി കാണുന്നില്ലേ? ഇപ്പുറത്തെ ഹനുമാൻ കാണാൻ സാധിക്കുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെയാണ് ശിവൻ കാണിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ ദേവതമാരും പല മുഖങ്ങളായിട്ട്. അപ്പൊ എത്ര മുഖങ്ങളുണ്ടാവും? നമ്മൾ എത്ര ദേവതമാരുണ്ടെന്നാ പറയാ? 30 കോടി ദേവകൾ എന്നല്ലേ പറയാ? അപ്പൊ അത്രയും തലകളൊന്ന് ആലോചിച്ച് നോക്കൂ ആ ഭഗവാന്റെ ഇതിന്ന് വരുന്നത്. ഇനി അടുത്തതോ അത്രയും കൈകളും ഉണ്ടാവും അല്ലെ? എത്ര ദേവതമാരുണ്ടോ അത്രയും കൈകളുണ്ട്. അത് ഓരോ കൈകളിലും വ്യത്യസ്തമായ ആയുധങ്ങളാണ് കാണുന്നത് അല്ലെ? ഒന്ന് നോക്കൂ. പിന്നെ എന്താണ്? പുഷ്പമാല്യങ്ങൾ അണിഞ്ഞിട്ടുണ്ട്, ദിവ്യ വസ്ത്രങ്ങൾ അണിഞ്ഞിട്ടുണ്ട്, ദ്രവ്യങ്ങൾ പൂശിയിട്ടുണ്ട്. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവ്വവ്യാപ്തവുമായിരുന്നു. സർവ്വവ്യാപ്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന് ആദിയില്ല, അവസാനവും ഇല്ല. തുടക്കവും അവസാനം എവിടെയാണെന്നൊന്നും അറിയാത്ത വിധത്തിൽ അത്രയും ഭീമാകാരമായിട്ടുള്ള ഒരു രൂപമായിരുന്നു അത്. അർജുനൻ കാണുകയാണ് കേട്ടോ. ഇപ്പൊ 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പൊ ഈ സഞ്ജയനാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ ധൃതരാഷ്ട്രന്. അപ്പോ ആ സഞ്ജയന് ഭഗവാനെ കണ്ടു കഴിഞ്ഞിട്ട് എങ്ങനെയാണ് വർണ്ണിച്ചു കൊടുക്കേണ്ടതെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണാത്ത ഒരാളോട് പറഞ്ഞു കൊടുക്കണം അതാ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന മാതിരിയാണ് ഇത്. ഒരു ലൈവ് ഷോ ആണല്ലോ നടക്കണത്. അപ്പോ സഞ്ജയന് പറയാൻ സാധിക്കുന്നില്ല എത്ര പ്രകാശം ഉണ്ടെന്ന്. അപ്പൊ സഞ്ജയൻ എങ്ങനെയാണ് ഭഗവാനെ വർണ്ണിക്കുന്നത്? 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോടെ തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവരൂപത്തിന്റെ പ്രഭാപൂരം എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടല്ലേ ഭഗവാന്റെ ദേഹത്തിൽ നോക്കൂ. എത്ര തരത്തിലുള്ള സർപ്പങ്ങളെ കാണുന്നുണ്ട്. എല്ലാം ചേർന്നിട്ടുള്ള ഒരു രൂപമാണ് ഇവിടെ കാണുന്നത്. അർജുന ഉവാച പശ്യാമി ദേവാം തവ ദേവദേഹേ സർവാം തഥാ ഭൂത വിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച സർവാനുരകാംശ്ച ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. കാണാൻ സാധിക്കുന്നുണ്ട് അല്ലെ നിങ്ങൾക്ക്? ആ ദിവ്യമായ സർപ്പങ്ങളും എല്ലാം കൂടിയിട്ടുള്ള ഒരു രൂപമാണ് കാണുന്നത് അങ്ങയുടെ രൂപത്തിൽ. അപ്പൊ ഇപ്പൊ എന്താ നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ ആദ്യം എങ്ങനെ കാണിക്കുന്നത് ഭഗവാൻ?
ആ മനോഹരമായിട്ടുള്ള ദേവതകളും എല്ലാം ചേർന്നിട്ടുള്ള ഒരു രൂപമാണ് ഇപ്പൊ അർജുനൻ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ ഒരുപാട് ആശ്ചര്യാണ് അർജുനന് വരുന്നത്. ഓ, ഇങ്ങനെയും ഒരു രൂപമോ നല്ല ഒരു ലെവലിലാണ്. ഇനി പതുക്കെ പതുക്കെ അതിന്റെ രൂപം മാറും, വിശ്വരൂപം. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തിലും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. അവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. രൂപം മാറി തുടങ്ങി. എന്താ കാണാൻ തുടങ്ങിയത്? എല്ലായിടത്തു നിന്നും എണ്ണമറ്റ കൈകള്, വയറുകള്, വായുകള്, കണ്ണുകള് എല്ലാം ഉരുത്തിരിഞ്ഞു വരുന്നു. അതിന് അവസാനവും ഇല്ല. എവിടെ നോക്കിയാലും കണ്ണുകള്, കൈകള്, കാലുകള്, അങ്ങനെ ഇതാവുക. തുറന്നു നിൽക്കാൻ പറ്റുന്നില്ല അർജുന. ആ അവസ്ഥയിലാണ് ഇപ്പൊ ഉള്ളത്. ആദിയില്ല, അന്തമില്ല. കാരണം അത്രയും ഭീമാകരം. ഈ വിശ്വസൃഷ്ടി മുഴുവൻ ഒരുമിച്ച് കാണിക്കുകയാണ്. അപ്പൊ അതിന്റെ അറ്റവും കാണാൻ പറ്റുമോ? സാധിക്കില്ല അല്ലെ? ഇനി ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ ഇവിടെയും കാണുന്നു. അപ്പൊ ഇനി എന്താ പറയുന്നത്? അത്രയും പ്രകാശമാണ്. നമ്മൾ പറഞ്ഞൂലേ, ഭഗവാന് അതിന്റെ ആധ്യാത്മിക ലോകം മുഴുവൻ ഭഗവാന്റെ പ്രകാശമാണെന്ന്. അപ്പൊ വിശ്വാവിഷ്കാരത്തിൽ മുഴുവൻ ആ ഭഗവാന്റെ പ്രകാശത്തോടു കൂടിയിട്ടാണ് കാണുന്നത്. ആ പ്രകാശത്തിന്റെ നേരെ ദിവ്യ ചക്ഷുസ്സുകൾ ഉണ്ടെങ്കിൽ പോലും, ആ കണ്ണുകൾ, ദിവ്യമായിട്ടുള്ള കണ്ണുകൾ കിട്ടിയിട്ട് പോലും എന്താണ്, അർജുനന് കണ്ണു മഞ്ഞളിക്കുകയാണ്. അത്രയും പ്രകാശമാണ്. പിന്നെയോ മഹാജ്യോതിസ് കൊണ്ട് ദുർദിശമാണ്. അത്രയും, അതാണ് ഇങ്ങനെ കണ്ണ് തുറന്നിരിക്കാൻ പറ്റില്ല. നമ്മൾ തന്നെ ഒരു 12 മണി സമയത്തൊക്കെ നമ്മൾ സൂര്യനെ നോക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നേരിട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാല് ആ കണ്ണ് നമ്മൾക്ക് അപ്പൊ തന്നെ കണ്ണടയും. അത് കഴിഞ്ഞ് താഴെ നോക്കി കഴിഞ്ഞാൽ എല്ലാം ഇരുട്ടായിട്ടാണ് തോന്നുക അല്ലെ? ഒന്നും കുറച്ചു നേരത്തേക്ക് കാണാത്ത മാതിരി തോന്നും. അപ്പൊ അതുപോലെ തന്നെയാണ്. പിന്നെന്താ കാണുന്നത്? അനേക വിധത്തിലുള്ള കിരീടങ്ങള്. അപ്പൊ കിരീടങ്ങളാണ് മുഴുവൻ. ആ കിരീടങ്ങൾക്കും ഒരു പ്രഭയുണ്ടാവും അല്ലെ? രത്നങ്ങളും സ്വർണവും കൂടി ചേർന്നതാണല്ലോ. ഇനി ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മ, ദ്രോണ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളികളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംശങ്ങളിൽ ഇടയപ്പെട്ട ചിലരുടെ ശിരസുകൾ ചതഞ്ഞറിയുന്നു. ആ ദംശങ്ങൾക്ക് ഇടയിൽപ്പെട്ട ആൾക്കാരുടെ ശിരസുകളൊക്കെ ചതഞ്ഞറിയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാർ എല്ലാവരും, അപ്പൊ ഇപ്പൊ അർജുനൻ എന്താ കാണുന്നത്? ഭഗവാന്റെ ആ രൂപം കണ്ടൂലേ, ആ വിശ്വരൂപത്തില്. ആദ്യം എന്താണ്? ആ ദേവതമാരും എല്ലാവരുടെ തലകളും കിരീടങ്ങളും മാലിന്യങ്ങളും അതീവ ആ സുഗന്ധദ്രവ്യങ്ങൾ പൂശിയിട്ടുള്ള ആ ഒരു ഭഗവാനെ, തേജോമയനായിട്ടുള്ള 1000 സൂര്യന്മാരുടെ പ്രഭയുള്ള ആ ഭഗവാനെ കണ്ടു. അതിനുശേഷം എന്താ ഉണ്ടായത്? ആ ശരീരത്തിൽ നിന്ന് എല്ലാ ജീവജാലങ്ങളും, കണ്ണുകൾ, അസുരന്മാരും എല്ലാം ചേർന്നിട്ടുള്ള രൂപമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താ കാണുന്നത്? കണ്ണുകള്, മൂക്കുകള്, കൈകള്, കാലുകള്, അത് ലക്ഷക്കണക്കിന്. അതും ആ രൂപത്തിൽ എവിടെ നോക്കി കഴിഞ്ഞാൽ കണ്ണുകളും കൈകളും കാലുകളും ഉള്ള ഒരു രൂപം വരെയാണ് തോന്നുന്നത്. അതുപോലെ അതിന്റെ എന്താണ്, തല എവിടെയാണ്, കാല് എവിടെയാണെന്നൊന്നും കാണാൻ പറ്റാത്ത ഒരവസ്ഥയും. അതുപോലെ തന്നെ നമ്മുടെ ഇതും എന്ന് പറയില്ല, നമ്മുടെ വണ്ണവും കാണില്ല. അതും പൂർണ്ണമായിട്ട് പരന്നു കിടക്കുകയാണല്ലോ. അപ്പൊ ഇനി എന്താ കാണുന്നത്? ഇപ്പൊ എന്താ കാണുന്നത്? ഭഗവാൻ എന്റെ വായില് ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാര്, ഭീഷ്മര്, ദ്രോണര്, കർണര് എല്ലാവരും എന്താണ് ആ ഭഗവാന്റെ രൂപത്തിൽ എന്താ കാണുന്നത്? മുമ്പ് അങ്ങനെയല്ലല്ലോ നമ്മൾ കണ്ടത്. മനോഹരമായിട്ടുള്ള രൂപമായിരുന്നു അല്ലെ? ഭീമാകാരമാണെങ്കിലും ഇപ്പൊ എന്താണ്? ദംഷ്ടകൾ വന്നിട്ട് ഒരു അസുര രൂപമായ പോലെയാണ്. ആ അത്രയും വായകളാണ്. അതിൽ മുഴുവൻ കൂർത്ത പല്ലുകളാണ്. ആ പല്ലുകളുടെ ഇടയിലേക്ക് ആരാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? അത്രയും വായകളുണ്ട് അല്ലെ? ഇവിടെ കണ്ടോ? വായ്ക്കുകളിലേക്ക് എന്നാണ് കൊടുത്തത്. വായയുടെ ഉള്ളിലേക്ക് അത്രയും എന്താണ് സോൾജിയേഴ്സ്, അതായത് അവിടെയുള്ള യുദ്ധം ചെയ്യുന്ന ഓരോരുത്തരും ചതഞ്ഞറിയുന്നതാണ് കാണുന്നത്. ആ ഒരു ഭീകരരൂപമാണ്. രക്തം അങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുന്നു, തീ പാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ എന്താ പറയാ, പേടി തോന്നിക്കുന്ന ഒരു രൂപമായിട്ട് മാറിക്കഴിഞ്ഞു ഇപ്പൊ ഭഗവാൻ. അപ്പൊ ഈ ശ്ലോകത്തിൽ നിന്ന് നമ്മൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? 26, 27 നിങ്ങൾക്ക് എന്താ തോന്നണത്? ഇത് കണ്ടു കഴിയുമ്പോ എന്താ തോന്നിയിട്ടുണ്ടാവുക? കൗരവരെല്ലാം മരിച്ചു പോകുന്നു. കൗരവരെല്ലാം മരിക്കും. കാരണം അപ്പൊ യുദ്ധം തുടങ്ങി. നമ്മള് ഭഗവത്ഗീത ഉപദേശിക്കുന്ന സമയത്ത് യുദ്ധത്തിന്റെ പകുതിയായിട്ടുള്ളൂ അല്ലെ? 10ാം ദിവസമാണ് ഇത് നടക്കുന്നത്. ഈ ഗീത ഉപദേശിക്കുന്നതല്ല, ഈ ഇതിന്റെ ഉപദേശം നടക്കുന്നത്. അപ്പൊ യുദ്ധം കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഭഗവാൻ ഇപ്പൊ ഈ ഗീത ഉപദേശിക്കുന്ന സമയത്ത് തുടക്കാണ്. യുദ്ധം തുടങ്ങാൻ പോണേ ഉള്ളൂ. അപ്പുറത്തും യുദ്ധത്തിന് സന്നദ്ധരായിട്ട് അവർ നിൽക്കുന്ന സമയത്താണ് ഈ ഗീതോപദേശം നടക്കുന്നത് അല്ലെ? അപ്പൊ ഈ ഗീതോപദേശം നടക്കുന്ന സമയത്ത് ഫ്യൂച്ചറും. അപ്പൊ ഭഗവാൻ എന്താ കാണിച്ചു കൊടുക്കുന്നത് അർജുനന്?
എന്താണ് എന്താ നടക്കുന്നത്, ഇനി ഭാവിയിൽ എന്താ വരാൻ പോണത്, എന്തൊക്കെ നിനക്ക് അറിയാൻ ആഗ്രഹമുണ്ടോ അത് മുഴുവൻ ഞാൻ കാണിച്ചു തരാണ് എന്നുള്ളതാണ്. അപ്പൊ ആ യുദ്ധത്തിന്റെ റിസൾട്ട് ഇവിടെ അറിഞ്ഞു കഴിഞ്ഞു ഈ 11ാമത്തെ അധ്യായത്തിൽ തന്നെ അല്ലേ. കാരണം എന്താണ്, പൗരന്മാരെല്ലാം മരിച്ചു കഴിഞ്ഞു എന്നുള്ളത് കണ്ടു കഴിഞ്ഞു. അപ്പൊ എന്തായാലും യുദ്ധത്തിൽ ആരാ ജയിക്കാൻ പോണത്? പാണ്ഡവന്മാരാണ് എന്നുള്ളത് അവിടെ തന്നെ നിശ്ചയിച്ചു കഴിഞ്ഞു അല്ലെ. ഭഗവാന്റെ പ്ലാൻ തന്നെയാണ് എന്നുള്ളത് മനസ്സിലായി. ദേവാദിദേവ ഉഗ്രമൂർത്തി, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. കനിയേണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ എന്താ പറയുക, ദേവാദിദേവ. അപ്പൊ പൂർണ്ണമായിട്ടുള്ള അറിവോട് കൂടിയിട്ടാണ് ആരിയ്ക്കുന്നത്? അർജുന ഇരിക്കണത് അല്ലെ. ദേവാദിദേവ എന്നല്ലേ വിളിക്കണത്. അപ്പൊ എല്ലാ ദേവന്മാരുടെയും അധിപൻ എന്നുള്ളത്, എല്ലാ ദേവന്മാരെയും സൃഷ്ടിച്ചവനെ എന്നാണ് അതിന്റെ അർത്ഥം. ഉഗ്രമൂർത്തി, കാരണം ഉഗ്രമൂർത്തിയായിട്ടാണ് ഇപ്പൊ ഉള്ളത്. ദംശങ്ങളൊക്കെ വെച്ച് എല്ലാവരും ചതഞ്ഞറിയാണ് അല്ലെ. ആ രക്തമൊക്കെ ഒലിച്ചിട്ടുള്ള ഒരു രൂപമാണ് കാണുന്നത്. ആ നരസിംഹമൂർത്തിയുടെ ഒരു എക്സ്പാൻഡഡ് ഫോമായിട്ട് നമുക്ക് കാണാം ഇതിനെ. അപ്പൊ ഇനി ഉഗ്രമൂർത്തി, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. അപ്പൊ ഇനി അർജുന പേടിയാണ് തോന്നുന്നത്. ഇതെന്റെ സുഹൃത്തായിട്ടുള്ള എന്റെ എന്താണ് ഗുരുവായിട്ടുള്ള ആ ഭഗവാന്റെ രൂപമൊന്നുമായിട്ടല്ല എനിക്ക് തോന്നുന്നത്, വേറെ ആരോ ആണ്. എന്തോ മാതിരി തോന്നുകയാണ് അർജുനന്. അപ്പൊ പറയാണ്, അങ്ങ് ആരാണെന്ന് പറഞ്ഞു, അങ്ങ് യഥാർത്ഥത്തിൽ ആരാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ തലയൊക്കെ ഇങ്ങനെ മരവിച്ചിരിക്കുകയാണ് അങ്ങയുടെ ഈ രൂപം കണ്ടിട്ട്. ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ. തെറ്റുകളെല്ലാം ക്ഷമിക്കണം, എന്നോട് കനിവ് കാണിക്കണം. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. എന്തിനാണ് ഇത്രയും ഭീകരരൂപിയായിട്ട് അങ്ങ് വന്നിട്ടുള്ളത്? അത് എന്താണ് അങ്ങയുടെ ഈ ഇതിന്റെ ഉദ്ദേശം എന്താണ്, വരവിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയുകയാണ് അർജുനൻ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളെ ഏവരും കൊല്ലപ്പെടും. അപ്പൊ ഭഗവാന്റെ ദൗത്യം എന്താണ് പറയൂ? എല്ലാ ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ്. കാലം എന്ന് പറയുന്നത് ഡെത്ത് പേഴ്സോണിഫിക്കേഷൻ ആണ്. അതായത് മരണത്തെ ഒരു രൂപത്തിൽ, വ്യക്തി രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാലം എന്നല്ലേ പറയുക. അതാണ് കാലം എന്ന് പറയുന്നത്. അപ്പൊ അപ്പൊ എന്താ പറയുന്നത് ഭഗവാൻ? ജനങ്ങളെ നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. ഇതിനാണ് ഭഗവാന്റെ അപ്പൊ ഈ വരവിന്റെ ഉദ്ദേശം എന്താണ്? ഇവിടെയുള്ള ആളുകളെ, അതായത് ഭൂമിയുടെ ഭാരം കൂടുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സങ്കടം ഭൂമി ദേവി പോയി പറയുന്നുണ്ട് ഭഗവാന്റെ അടുത്ത്. അതാണ് കൃഷ്ണാവതാര ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഇത്രയും ഭാരം ഒരുമിച്ച് എങ്ങനെയാണ് കളയാൻ പറ്റുക? ഒരു യുദ്ധമുണ്ടെങ്കിൽ അല്ലേ, ആ ഒറ്റയടിക്ക് എല്ലാവരും മരിക്കും. അതുകൊണ്ട് തന്നെ ഈ മഹാഭാരത യുദ്ധം എന്ന് പറയുന്നത് ഈ ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും, അതായത് പ്രായപൂർത്തിയായിട്ടുള്ള എല്ലാ ആൾക്കാരും 2 സൈഡായിട്ട് നിന്നിട്ട് ചെയ്ത യുദ്ധമാണ് എന്ന് പറയുന്നത്. അന്ന് ഭാരതം എന്ന് പറയുന്നത് നമ്മുടെ ഈ ചെറിയൊരു ഭാരതം, ഇന്ത്യ അല്ല ഇന്ന് നമ്മൾ കാണുന്നത്. ഈ ലോകം മുഴുവൻ ഭാരതമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതെല്ലാം 2 കക്ഷികളായി നിന്നിട്ട് യുദ്ധം ചെയ്ത ഒരു യുദ്ധമാണത്. അപ്പൊ അത്രയും ആൾക്കാരാണ് അവിടെ, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ മരിച്ചു പോയത്. അപ്പൊ ഈ കാണുന്ന ജനങ്ങളെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളെ ഇവരും കൊല്ലപ്പെടും. അപ്പൊ ഏത് കക്ഷിയെന്നില്ല, 2 ഭാഗത്തുള്ള ആൾക്കാർ മുഴുവൻ കൊല്ലപ്പെടും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന് പറയാണ്. അതിനാൽ എഴുന്നേൽക്കൂ, ഒരു യശസ് നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേ ഉള്ളൂ. ഭവസവ്യസാചിൻ. മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമാണ് കേട്ടോ ഇത്. 11:33 എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ എന്താണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്? അപ്പൊ അർജുനനോട് എന്താ പറയുന്നത്? അർജുന, ഇവർ ഓൾറെഡി ഒക്കെ മരിച്ചു കഴിഞ്ഞ ആൾക്കാരാണ്. പക്ഷെ ഞാൻ എന്താ ആഗ്രഹിക്കുന്നത്? ഭഗവാൻ എന്താ ആഗ്രഹിക്കുന്നത്? എന്താ ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലായത് നിങ്ങൾക്ക് കേട്ടപ്പോ? പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ എന്നാണ് പറയുന്നത്. തസ്മാത്തമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷ്വ രാജ്യം സമൃദ്ധം മയ്യൈവൈതേ നികഥാ പൂർവമേവ നിമിത്തമാത്രം ഭവസവ്യസാചിൻ. നീ എന്റെ ഒരു ഉപകരണം മാത്രമാണ്. അത് നമ്മൾ ഈ പാവകളി കണ്ടിട്ടില്ലേ? ഈ പാവകളി എങ്ങനെയാ ഉണ്ടാവുക? ആരെങ്കിലും പാവകളി കണ്ടിട്ടുണ്ടോ? ബാക്കിൽ ഈ ഒരു സ്ക്രീൻ ഉണ്ടാവും, അതിന് മുമ്പിൽ പാവകൾ ഉണ്ടാവും. നമ്മൾ ഏതോ ഒരു സിനിമയിൽ ഉണ്ടല്ലോ, മഹാബലാസിന്റെ ഏതോ ഒരു സിനിമയിൽ കാണും. അതായത് എന്നിട്ട് ബാക്കിൽ ഒരാളുണ്ടാവും, അവരുടെ കൈകൾ, എന്നിട്ട് അവരുടെ കൈകൾ വെച്ചിട്ട് അവനെ പ്രവർത്തിക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് തോന്നും ഈ പാവകൾ സംസാരിക്കണ മാതിരിയും ആ എല്ലാ കാര്യങ്ങളും അവരുടെ ഡയലോഗ് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടാവും. അപ്പൊ ഈ പാവകൾ അഭിനയിച്ച് പറയുന്ന മാതിരി നമ്മൾക്ക് തോന്നും. ആ ഒരു ഫീലിംഗ് നമ്മൾക്ക് കിട്ടും അല്ലേ? പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ്? ഭഗവാൻ യശസ് നേടാൻ ഇപ്പൊ നമ്മള് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്ന് വെച്ചോളൂ, കൊച്ചു കുട്ടികൾ, ഇപ്പൊ 2 വയസ്സോ
2.5 വയസ്സൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ ഇപ്പൊ വീട്ടിലെ അമ്മയും അച്ഛനും, അപ്പൊ അച്ഛൻ ജോലിക്ക് പോകാൻ നിൽക്കുകയാണ്, 2 വീലറിലാണ് പോണേ നിൽക്കൂ. അപ്പൊ ചിലപ്പോ ഈ കുട്ടികളൊക്കെ പറയുമ്പോൾ എനിക്കും വരണം അച്ഛന്റെ കൂടെ എന്ന് പറഞ്ഞ് വാശി പിടിക്കും. ഉണ്ടാവാറുണ്ടോ ഇല്ലയോ? ഉണ്ട്. കൊച്ചു കുട്ടികൾ എങ്ങനെ ഉണ്ട്. എനിക്ക് ഒരു റൗണ്ട് പോയിട്ട് വരണം എന്ന് പറയില്ലേ? റൗണ്ട് പോയിട്ട് വരണം എന്ന് പറയും അല്ലെ? അപ്പൊ എന്താ ചെയ്യുക? അച്ഛൻ എന്ത് ചെയ്യും വെച്ച് കഴിഞ്ഞാൽ കുട്ടിയെ വല്ലാണ്ട് കരയിപ്പിക്കേണ്ട, രാവിലെ പോകുമ്പോ സങ്കടമാണ്. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ കുട്ടി എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ മുമ്പിൽ ഇരുത്തും അല്ലെ? അപ്പൊ കുട്ടി എന്ത് ചെയ്യും? കുറച്ച് 2-2.5 വയസ്സൊക്കെ ഉള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വേഗം തന്നെ ആ സ്റ്റിയറിംഗ് ഒക്കെ പിടിക്കാം. അവൻ കണ്ടിട്ടോ അച്ഛൻ എന്താ ചെയ്യണേ എന്നുള്ളതൊക്കെ. അപ്പൊ അവന്റെ വിചാരം എന്താ? അവനാണ് വണ്ടി ഓടിക്കണേ എന്നുള്ള ഭാവത്തിലാണ് ഇരിക്കുക. ആ കുട്ടിയുടെ ഉള്ളിൽ എന്താണെന്നുണ്ടെങ്കിൽ അച്ഛനാണ് വണ്ടി ഓടിക്കുന്നത്, എന്നാലും മുമ്പിലിരുന്ന് ഇത് പിടിക്കണ കാരണം കൊണ്ട് അവനാണ് വണ്ടി ഓടിക്കണേ എന്നുള്ള ഒരു ധാരണയായിരിക്കും ആ കുട്ടിക്ക് ഉണ്ടാവുക. അപ്പൊ അത്രയും പ്രൗഡായിരിക്കും അല്ലെ? അപ്പൊ അതുപോലെ തന്നെയാണ് ഭഗവാനാണ് എല്ലാം ചെയ്യുന്നത്, നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. അപ്പൊ നമ്മൾക്ക് കിട്ടുന്ന ഈ പ്രശസ്തിയും എന്താ പറയാ എല്ലാവരുടെ ആദരവും ഒക്കെ എന്താണ്? ഭഗവാൻ നമ്മൾക്ക് സംഭാവന ചെയ്യുന്നതാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാവരും ഓൾറെഡി ഭഗവാൻ കൊന്നു കഴിഞ്ഞു. പക്ഷെ ഭഗവാൻ എന്താ ആഗ്രഹിക്കുന്നത്? അർജുനന് യശസ് കിട്ടണം. അർജുനനാണ് ഇവരെല്ലാം കൊന്നത് എന്ന് പറയണം. എന്നിട്ട് അതുകൊണ്ടാണ് അർജുനോട് യുദ്ധം ചെയ്യാൻ പറയുന്നത്. അല്ലെങ്കിൽ ഭഗവാൻ ഒരു സുദർശന ചക്രം പോലെ എല്ലാവരും ഒരുമിച്ച് നശിപ്പിക്കാനായിട്ട്. പക്ഷെ എന്തിനാണ് ഭഗവാൻ ഈ യുദ്ധമൊക്കെ ഇത്രയും ചെയ്തത്? ഭഗവാന്റെ ഭക്തന്മാർക്ക് യശസ് കൊടുക്കണം, അവരുടെ പ്രശസ്തി കാലാകാലം നിലനിൽക്കണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ അർജുനോട് പറയാണ്, പൊരുതി യശസ് നേടാൻ തയ്യാറാവൂ അർജുന എന്ന് പറയുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യണം? സമൃദ്ധമായിട്ടുള്ള രാജ്യം ഭരിക്കും. നിനക്ക് മനസ്സിലായി കഴിഞ്ഞില്ലേ എന്താ ഫ്യൂച്ചറിൽ എന്താണ് ഇനി വരാൻ പോണെന്നുള്ളത്? നീ കണ്ടു കഴിഞ്ഞു, എല്ലാവരും മരിക്കാനാണ് പോണേന്നുള്ളത്. അപ്പൊ ഇനി നീ എന്റെ ഒരു ആയുധമായിട്ട് നീ യുദ്ധം ചെയ്യുക. അപ്പൊ ഇപ്പൊ തന്നെ നിനക്ക് മനസ്സിലായില്ലേ ഈ ചെയ്യുന്നതിൽ പാപമൊന്നുമില്ല. 5 കാര്യങ്ങളാണ് പറഞ്ഞത് അല്ലെ? എന്താണ്? അവരെ കൊന്നു കഴിഞ്ഞാൽ എന്താ പറയാ കൊല്ലുന്നത് തെറ്റാണ്, ഗുരുജനങ്ങളാണ്. അവര് മാതിരി എനിക്ക് ബിഹേവ് ചെയ്യാൻ പറ്റില്ല. ആദ്യം മൃദുല ഹൃദയത്വമാണ്, അവരോട് കാരുണ്യം മാതിരിയാണ് തോന്നിയത്. രണ്ടാമത്തെ എന്താണ്? ഭൗതിക ഭോഗങ്ങളൊന്നും അനുഭവിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്, എനിക്ക് സന്തോഷം കിട്ടില്ല എന്നുള്ളതായിരുന്നു. പിന്നെന്താണ്? പാപം വരും. അപ്പൊ അർജുനോട് പറയുന്നത്, ഇവർ ഓൾറെഡി എന്റെ കയ്യിൽ മരിച്ച ആൾക്കാരാണ്, നീയുമായിട്ട് ഇതിൽ ഒരു ബന്ധവുമില്ല. ഞാൻ നിനക്ക് യശസ് നേടാൻ വേണ്ടിയിട്ട് ഞാൻ തരുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ട് നീ എന്റെ കയ്യിൽ ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ് എന്ന് പറയുകയാണ്. അപ്പൊ പാപമില്ല, പുണ്യമൊന്നും ഇല്ല, അപ്പൊ നീ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്താൽ മതി എന്ന് പറയുകയാണ് അർജുനോട്. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ. പിന്നെ അർജുനൻ അർജുനന് പൂർണ്ണമായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായി അല്ലേ? നീ അർജുനന്റെ മാനസികാവസ്ഥയാണ് ഇവിടെ പറയുന്നത്. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. ഇപ്പൊ പൂർണ്ണ ഒരു ശിഷ്യനായിട്ടുള്ള അവസ്ഥ ഇതിലാണ്. ആ പിക്ചർ കാണും, കയ്യെ കുപ്പിക്കൊണ്ട് ഭഗവാനോട് മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ അങ്ങയുടെ സുഹൃത്ത് എന്റെ ഒരു ഉത്തമ സുഹൃത്ത് മാത്രമായിട്ടാണ് ഞാൻ അങ്ങയെ കരുതിയിരുന്നത്. ഇത്രയും പരമദിവ്യോത്ത പുരുഷനായിട്ട് അങ്ങയെ പൂർണ്ണമായിട്ട് അറിയാനായിട്ട് എനിക്ക് സാധിച്ചില്ല. ഈ അങ്ങയുടെ ആ വലിപ്പം അറിയാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് അതിനെല്ലാം എന്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്, എന്നോട് ക്ഷമിക്കണേ എന്ന് പറയുകയാണ്. അപ്പൊ പൂർണ്ണ ഒരു ശിഷ്യരൂപത്തിലാണ് അർജുനൻ ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പൊ പലപ്പോഴും ഉണ്ടല്ലേ, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ നമ്മൾ വാടാ പോടാ നല്ല ടൈപ്പായിരിക്കും, മറ്റുള്ളവരുടെ മുമ്പിലത്തെ കണ്ടില്ലേ അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾ പറയും അല്ലെ? പക്ഷെ അത് കഴിഞ്ഞ് യഥാർത്ഥത്തിൽ അവർ വലിയൊരാളാണെന്ന് അറിയുമ്പോഴോ നമ്മൾക്ക് തോന്നും, അയ്യോ, നമ്മൾക്ക് തോന്നും പറയും എന്തൊക്കെ തെറ്റാണ് നമ്മൾ ചെയ്തത്, അവരോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ല, എത്ര മഹാനായിട്ടുള്ള ഒരാളാണ് എന്ന് തോന്നും. അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പൊ അർജുനന്. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ ഇതിന് മുമ്പ് ഒരു ശ്ലോകം ഉണ്ടാകും, നമ്മൾ ഇവിടെ ഇട്ടിട്ടില്ല. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, എനിക്ക് അങ്ങയുടെ ഈ രൂപം കണ്ടിട്ട് പേടി തോന്നുന്നതാണ്. ആ രൂപം കുറെ നേരം കണ്ടിരിക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥയിലല്ല ഞാനുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങയുടെ ആ ചതുർബാഹു രൂപം എനിക്ക് കാണിച്ചു തരൂ എന്ന് പറയുകയാണ്. 4 കൈകളുള്ള വിഷ്ണു രൂപം എനിക്ക് കാണിച്ചു തരൂ എന്ന് പറയുകയാണ്. അപ്പൊ അത് പറയുമ്പോഴാണ് ഭഗവാൻ പറയുന്നത്, നീ എന്റെ ഈ രൂപം കണ്ടിട്ട് നീ ആകെ പേടിച്ചിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഇപ്പോ ആ പേടിയൊക്കെ കളയൂ, ഞാൻ നീ ആഗ്രഹിച്ച രൂപം ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് പറയാണ്. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. അങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. അപ്പൊ ആ വിശ്വരൂപം മാറ്റിയിട്ട്, ഈ വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ, ആ വിശ്വരൂപം എന്ന് പറയുന്നത് അത് സ്ഥിരമായിട്ടുള്ള ഒരു രൂപമല്ല, താൽക്കാലികമായിട്ട് അർജുനന് കാണിച്ചു കൊടുത്തതാണ്. ആ
മുഴുവൻ താങ്ങിയിട്ടുള്ള ആ രൂപമായിട്ട് നിലനിൽക്കുന്നില്ല. ഭഗവാൻ അങ്ങനെ താങ്ങി നിൽക്കുന്നതാണ് അല്ലെ, എപ്പോഴും അത് സ്ഥിരാണ്. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവൻ താങ്ങി നിർത്തിയിട്ടുള്ളത് ഭഗവാനാണ്. പക്ഷെ അങ്ങനത്തെ ആ ഒരു രൂപം എന്ന് പറയുന്നത് ഒരിക്കലും ആത്മീയ ലോകങ്ങളിൽ ഇല്ല. അത് ഭൗതിക ലോകത്തിൽ മാത്രം അർജുനന് കാണിച്ചു കൊടുത്തതാണ്. അത് ടെമ്പററി ആയിട്ടുള്ളതാണ് കേട്ടോ, താൽക്കാലികമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾക്ക് എന്താണ് അതിന്റെ വ്യത്യാസം എന്നുണ്ടെങ്കിൽ, നമ്മുടെ ലീലാവതാരങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വൈകുണ്ഠ ലോകങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. വൈകുണ്ഠ ലോകങ്ങളിലെ മേലെയാണ് നമ്മുടെ ഗോലോക വൃന്ദാവനം ഉള്ളത്. അപ്പൊ ഈ വൈകുണ്ഠ ലോകങ്ങളൊക്കെ ഉള്ളതൊക്കെ ആരാണ്? ഭഗവാന്റെ ലീലാവതാരങ്ങളൊക്കെയാണ്. നരസിംഹമൂർത്തിയുടെ ഒരു അവിടെ ഒരു ഇതുണ്ടാവും, ഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെ വാമനന്റെ ഒരു ഗ്രഹം ഉണ്ടാവും. അങ്ങനെ ഓരോ പ്ലാനറ്റ് ഉണ്ട് ഓരോരുത്തർക്കും. പക്ഷേ ഈ വിശ്വരൂപം എന്ന് പറയുന്ന ആ രൂപത്തെ ഒരിക്കലും ആത്മീയലോകത്ത് നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ അർജുനന് വിശ്വരൂപം കാണിക്കുന്ന സമയത്ത് തന്നെയാണ് മറ്റുള്ള ദേവി ദേവതമാരെല്ലാം ആ രൂപം കണ്ടിട്ടുള്ളൂ. അതിനു മുമ്പ് അവരെ കണ്ടിട്ടില്ല. ഇതിനു മുമ്പ് വിശ്വരൂപം ആർക്കൊക്കെയാണ് കാണിച്ചു കൊടുത്തതെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഹരേ കൃഷ്ണ. ആർക്കാണ് ഭഗവാൻ വിശ്വരൂപം ഇതിനു മുമ്പ് കാണിച്ചു കൊടുത്തിട്ടുള്ളത്? ആർക്കും അറിയില്ല? യശോദാമ്മയ്ക്ക്. യശോദാമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു അല്ലേ? പക്ഷെ യശോദാമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. പിന്നെ ആർക്കാ കാണിച്ചു കൊടുത്തത്? പിന്നെ ആർക്കെങ്കിലും കാണിച്ചു കൊടുത്തതായിട്ട് അറിയോ? പിന്നെ കാണിച്ചു കൊടുത്തു. ദുര്യോധനന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ. പിന്നെ നമ്മൾ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഈ ചതുർബാഹു രൂപം, അങ്ങനത്തെ രൂപങ്ങൾ ഉണ്ടല്ലോ, ആ രൂപം എന്ന് പറയുന്നത് അദ്വൈതാചാര്യർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. സാർവഭൗമ ഭട്ടാചാര്യർക്ക് പല രൂപങ്ങളായിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താണ് ശ്രീരാമനും അങ്ങനെയൊക്കെ. അതുപോലെ 8 കൈകളുള്ള രൂപം, 6 കൈകൾ, അങ്ങനെ വ്യത്യസ്ത ഇതായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് ചൈതന്യ മഹാപ്രഭു. അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ സ്വയം ആണ് എന്നുള്ള ഒരു പ്രൂഫ് തന്നിട്ടുണ്ട് നമ്മൾക്ക് കേട്ടോ. അത് പിന്നെ നിങ്ങൾ ചൈതന്യ ചരിതാമൃതമൊക്കെ ഇനിയും നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയും. അപ്പൊ ഇവിടെ നമ്മൾ ദുര്യോധനന്, കാരണം എപ്പോഴും ദൂതിന് പോവുമല്ലോ ഭഗവാൻ, ആ സമയത്ത് ദുര്യോധനൻ പറയണ്ടല്ലോ ഒരു മുട്ടുസൂചിക്ക് പോലും സ്ഥലത്ത് തരില്ല എന്നൊക്കെ പറയില്ലേ ആ സമയത്ത്. പക്ഷെ അതും ഇതും തമ്മിൽ എന്താ വ്യത്യാസം? ഇപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, നിനക്കാണ് ഞാൻ കാണിച്ചു തരുന്നത്, ബാക്കി ആരും അത് കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട് ഇതില്. അപ്പൊ എന്തുകൊണ്ടാണ് ബാക്കി ആരും കണ്ടിട്ടില്ല എന്ന് പറയുന്നത്? അപ്പൊ അവരൊക്കെ വിശ്വരൂപം കണ്ടിട്ടുള്ളതല്ലേ. പക്ഷെ എന്താ കാരണം എന്നുണ്ടെങ്കിൽ, ഇപ്പൊ യശോദാമ്മയ്ക്ക് കാണിച്ചതിലും ഈ ദംഷ്ട്രകളുള്ള ആ രൂപത്തില് എല്ലാവരും ചതഞ്ഞറിയുന്നതോ അങ്ങനത്തെ ഒന്നും കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ. അതിലെ പ്രപഞ്ചങ്ങൾ മാത്രമാണ്, വ്യത്യസ്ത സ്ഥലങ്ങൾ മാത്രമാണ് കാണിച്ചു കൊടുത്തിട്ടുള്ളത് യശോദാമ്മയ്ക്ക്. അതുപോലെ തന്നെ ദുര്യോധനനും പൂർണ്ണമായിട്ടുള്ള വിശ്വരൂപമല്ല കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇവിടെയാണ് അർജുനന് ഈ കാണിച്ചു കൊടുക്കുന്നതാണ് ഭഗവാന്റെ അപൂർണമായിട്ടുള്ള വിശ്വരൂപം എന്ന് പറയുന്നത്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. അപ്പൊ ഇപ്പൊ ചതുർഭുജ രൂപം കാണിച്ചു ഭഗവാൻ എന്നിട്ടോ. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി 2 കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പൊ എന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്തു? ആ 2 കൈകളുള്ള സാധാരണ രൂപം, ഭഗവാന്റെ സാധാരണ രൂപം എന്ന് പറയുന്നത് ഏതാണ്? 2 കൈകളോട് കൂടിയിട്ടുള്ള ആ ത്രിഭംഗ ശ്യാമസുന്ദര രൂപമാണ്. ആ ഓടക്കുഴലുള്ള ഭഗവാനാണ് യഥാർത്ഥ രൂപം. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ആ ദ്വിഭുജനായിട്ടുള്ള ആ ഭഗവാന്റെ രൂപമാണ് യഥാർത്ഥ രൂപം. ആ രൂപത്തിൽ നിന്നാണ് ചതുർഭുജ രൂപം വരുന്നത്. ആ രൂപത്തിൽ നിന്നാണ് വിശ്വരൂപം കാണിച്ചത്. അപ്പൊ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ എന്തായിരിക്കും? ഈ 2 കൈകളുള്ള രൂപമായിരിക്കും അല്ലെ. അപ്പൊ അതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്നുള്ളത്. അപ്പൊ അർജുനന് ഇപ്പൊ സമാധാനാവും അല്ലേ? ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? ഏകാഗ്രമായ ഭക്തി. അപ്പൊ ഭഗവാനെ നമ്മൾക്ക് എങ്ങനെയാണ് നേരിട്ട് കാണാനും അറിയാൻ സാധിക്കാതെ ഇമ്പോർട്ടന്റ് ആണ്. ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമാണ് അല്ലേ. അപ്പൊ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമാണ്. അതിന് എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം. നമ്മുടെ മനസ്സ് ഏകാഗ്രമാക്കാൻ, മനസ്സിനെ നിയന്ത്രിക്കാനും നമ്മൾക്ക് എന്താണ് ഭഗവാൻ വഴി പറഞ്ഞു തന്നിട്ടുള്ളത്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. അത് ജപിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ആ ചേഞ്ച് നമ്മൾക്ക് വരും. നമ്മൾക്ക് ആ കോൺസെൻട്രേഷൻ കിട്ടും. ഭഗവാനെ അറിയാനുള്ള ഒരു ശ്രമം, ഇഷ്ടം വരും നമ്മൾക്ക് ഭഗവാനോടുള്ളത്. അപ്പൊ ഈ മാർഗത്തിൽ കൂടെയാണ് ഭഗവാന്റെ നിഗൂഢതയിലേക്ക്, അതായത് ഭഗവാന്റെ നിഗൂഢത എന്ന് പറയാൻ എന്താ കാരണം? കാരണം ഈ ശ്യാമസുന്ദര രൂപം കണ്ടു കഴിഞ്ഞാൽ ഭഗവാന്റെ ഉള്ളിൽ ഇങ്ങനത്തെ രൂപങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ഇമാജിൻ ചെയ്യാനായിട്ട് സാധിക്കുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് സാധാരണ അറിവില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും വിശ്വരൂപം കാണിക്കുന്നത്. കാരണം ഈ ഭഗവാനെ ഈ രൂപത്തിൽ കണ്ടിട്ട് പറയും ഈ പ്രപഞ്ചം മുഴുവൻ ഞാനാണ് താങ്ങി നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും വിശ്വസിക്കില്ല. ഭഗവാനെ ഒരു എന്താണ്
ഭഗവാന്റെ ആ വിഭൂതികളെ മനസ്സിലാക്കാത്ത ഒരാൾക്ക്, എന്നാൽ ഭഗവാൻ ഉണ്ടോ ഇല്ലേ എന്ന് സംശയിക്കുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്, ഭഗവാൻ യഥാർത്ഥത്തിൽ കാണിച്ചു തരികയാണ് ആ എല്ലാ രൂപങ്ങളോടും കൂടിയിട്ട്. അത് നേരിട്ട് കാണുമ്പോൾ നമുക്ക് അറിയുമ്പോഴേ ഇത് കറക്റ്റ് ആണ് എന്നുള്ളത് അറിയില്ലേ. പ്രത്യക്ഷ പ്രമാണം എന്ന് പറയും, 3 തരത്തിലുള്ള പ്രമാണങ്ങളാണ് നമ്മൾ പറയാം. അതിൽ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ നമുക്ക് കൂടുതൽ വിശ്വാസമാണ് അല്ലെ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്, അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു രൂപം കാണുമ്പോൾ അത് പരമദിവ്യദോഷനാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്നത് ഇത് ഏത് അമ്പലത്തിലെ പ്രതിഷ്ഠയാന്ന് ആർക്കെങ്കിലും പറയാനായിട്ട് സാധിക്കുമോ? ഉടുപ്പി ഉടുപ്പി കൃഷ്ണനാണ് അല്ലേ. അതിന്റെ അപ്പുറത്തുള്ളത് ആരാണ്? അടുത്ത് അപ്പുറത്ത് നിൽക്കുന്ന ഈ പാടിയിട്ട് നിൽക്കുന്ന ആളാരാന്ന് അറിയോ? കനകദാസ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം ഒരു കവിയായിരുന്നു. കനകദാസ് വീണയുണ്ട് കണ്ടോ, അതീവ ഭക്തനായിട്ടുള്ള ഒരാളാണ്. പക്ഷേ കനകദാസിന് എന്താ എന്നുണ്ടെങ്കിൽ, കനകദാസ് ഒരു ശൂദ്രനായിരുന്നു. അപ്പൊ അന്നത്തെ കാലത്ത് എന്തായിരുന്നു എന്നുണ്ടെങ്കിൽ, ബ്രാഹ്മണർക്ക് മാത്രമാണ് അമ്പലത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കാനുള്ള ഇതുള്ളൂ. അവര് അപ്പൊ എന്താണ്, കനകദാസിനെ ഒരിക്കലും അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കില്ല അവര്. അപ്പൊ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ആ മുമ്പിലത്തെ നടയിലേക്ക് പ്രവേശനം ഇല്ല കനകദാസിന്. അപ്പൊ കനകദാസിനാണെന്നുണ്ടെങ്കിലോ ഭഗവാൻ എങ്ങനെയെങ്കിലും കാണണം. കൃഷ്ണ നീ വേഗനേ വാരോ, അത് ഭയങ്കര പ്രസിദ്ധമാണ് കനകദാസിന്റെ ആ കീർത്തനം. അപ്പൊ ആ കീർത്തനം എപ്പോഴും ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും ഭഗവാൻ. അപ്പൊ എപ്പോഴും കനകദാസിന്റെ ഉള്ളിൽ എന്താ വെച്ച് കഴിഞ്ഞാല്, കൃഷ്ണ എന്റെ അടുത്തേക്ക് വേഗം വരൂ, വേഗം വരൂ, വേഗം വരൂ. അത് ആത്മാർത്ഥമായിട്ടാണ് പാടിക്കൊണ്ടിരിക്കുന്നത്, അത്രയും മനോഹരമായിട്ട്. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ, കനകദാസൻ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ, അമ്പലത്തിന്റെ പിൻ സൈഡില് ഒരു ചെറിയ വിൻഡോ ഉണ്ട്, കനകനക്കിണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിൻഡോ ആണ് അത്. അപ്പൊ ആ വിൻഡോന്റെ ഉള്ളിൽ കൂടെ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, ഇങ്ങനെ നോക്കും, അത് കാണും. പക്ഷെ ഭഗവാൻ എങ്ങടെ തിരിഞ്ഞിരിക്കുന്നത്? ഇത് ബാക്ക് സൈഡാണ്. ഭഗവാൻ തിരിഞ്ഞിരിക്കുന്നത് ഓപ്പോസിറ്റ് സൈഡിലേക്കാണല്ലോ. അത് കഴിഞ്ഞ് ഒരു ദിവസം ഭഗവാൻ അങ്ങനെ തിരിയുന്നതാണ്. മാത്വാചാര്യ ആണ് ശരിക്കും ഭഗവാൻ അവിടെ ഈ അമ്പലത്തിന്റെ പ്രതിഷ്ഠയില് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഉണ്ണിക്കണ്ണനാണ്. അപ്പൊ ഈ കടകോലുണ്ടല്ലോ, അങ്ങനത്തെ ഒരു കോല് കയ്യിൽ വെച്ചിട്ടുള്ള കണ്ണനാണ് അവിടെ ഉള്ളത്. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഭഗവാൻ അങ്ങനെ തിരിയും എന്നാണ് പറയുന്നത്. ഈസ്റ്റേൺ സൈഡിലേക്ക് ഉണ്ടായിരുന്നത് വെസ്റ്റേൺ സൈഡിലേക്ക്, പടിഞ്ഞാറ് സൈഡിലേക്ക് അങ്ങനെ ഭഗവാൻ 180 ഡിഗ്രി ബാക്കിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞിട്ട് ഈ കനകദാസ് പാടിക്കൊണ്ടിരിക്കുമ്പോ എന്താ ചെയ്യുന്നത്, തന്റെ കയ്യിലുള്ള ആ വടി ഉണ്ടല്ലോ, ഉറക്കോല് എന്ന് പറയില്ലേ, ആ വടി വെച്ച് കഴിഞ്ഞിട്ട് ആ വിൻഡോന്റെ ഇത് ഓപ്പൺ ആക്കുകയാണ്, തകർക്കുകയാണ്. എന്നിട്ട് ആ ജനലിൽ കൂടി കനകദാസിന് പൂർണ്ണമായിട്ടുള്ള ദർശനം കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ആ കാരുണ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ, തന്റെ ഭക്തന്മാരെ നേരെയുള്ളത്. അപ്പൊ അതിനുശേഷം ഈ മുമ്പിലത്തെ വാതിൽ ഫുൾ അടച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ ആ ജനലിൽ കൂടെയാണ് എല്ലാവർക്കും ഭഗവത് ദർശനം. എങ്കിൽ ശരിക്കും പറഞ്ഞാല് മുമ്പിലേക്ക് ആയിരുന്നു എന്നാണ് പറയുന്നത് മുമ്പ്, ഇപ്പൊ തിരിഞ്ഞിട്ടുള്ളതാണ്. അതിൽ കൂടെയാണ് ഭഗവാനെ നമ്മൾ ദർശിക്കുന്നത് ഉടുപ്പിയിൽ വന്നു കഴിഞ്ഞിട്ട്. അത്രയും കാരുണ്യാണ് ഭഗവാന് ഭക്തന്റെ മേലെ. ഇപ്പൊ കണ്ടില്ലേ, അർജുനന് യശസ് കൊടുക്കണം എന്ന് പറഞ്ഞ് നീ യുദ്ധം ചെയ്യ്, എന്നിട്ട് ഇപ്പൊ എല്ലാവരും എന്താ പറയാ, അർജുനനാണ് യുദ്ധം ജയിച്ചത്, അത്രയും പേരെ കൊന്നു എന്നല്ലേ നമ്മളും പറയുക അല്ലേ. അത് ഭഗവാൻ അർജുനന് കൊടുത്ത ഒരു വരദാനമാണ് എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഭീഷ്മദേവര്, അപ്പൊ ഭീഷ്മര് വന്നു കഴിഞ്ഞിട്ട് മരിച്ചു കിടക്കുന്ന സമയമുണ്ടല്ലോ, അല്ല മരിക്കാൻ കിടക്കുന്ന സമയം എല്ലാവർക്കും അറിയാം. എന്താണ്, അസ്ത്രങ്ങൾ കൊണ്ടുള്ള ശരശയ്യയിലാണ് ഭീഷ്മർ കിടന്നിരുന്നത്. ഉത്തരായണം കാത്തിട്ടാണ് കിടന്നത്. അതെല്ലാവർക്കും അറിയുന്ന കഥയായിരിക്കും അല്ലെ. മഹാഭാരതം ഒരു മരം എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പൊ ഈ ഉത്തരായണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ അതിന്റെ അർത്ഥം എന്നുണ്ടെങ്കിൽ, അതായത് ഈ സൂര്യൻ വന്നു കഴിഞ്ഞിട്ട് ഉത്തരകോളത്തിൽ സഞ്ചരിക്കുന്ന സമയമാണത് ഉത്തരായണം എന്ന് പറയുന്നത്. അപ്പൊ ആ ഉത്തരായണ സമയത്ത് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് തിരിച്ചു വരണ്ട എന്നാണ് പറയുക. അതായത് തിരിച്ചൊരു ജന്മമില്ല എന്ന് പറയും, മോക്ഷമാണ് കിട്ടുക, ഭഗവാന്റെ ധാമത്തിലേക്ക് പോവാം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോ അത് പക്ഷെ യഥാർത്ഥത്തിൽ പറയുന്നത് എന്താണെന്ന്, ശരിക്കും ആ ഉത്തരായണത്തിന് 2 അർത്ഥം ഉണ്ട് എന്നാണ്. ഉത്തരായണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരയുടെ ഗർഭത്തിലേക്ക് അയനം എന്ന് പറഞ്ഞ യാത്ര ചെയ്ത ഭഗവാനെ പ്രതീക്ഷിച്ച് കിടക്കുകയായിരുന്നു ഭീഷ്മർ എന്നാണ് പറയുന്നത്. ഉത്തരയുടെ ഗർഭത്തിൽ അയനം ചെയ്തത് ആരാണ്? ഭഗവാൻ. പരീക്ഷിത് മഹാരാജാവ് ആരാണ്? അശ്വത്ഥാമാവ് വന്നു കഴിഞ്ഞിട്ട് ബ്രഹ്മാസ്ത്രം അയക്കും അല്ലെ. ആ സമയത്ത് ഉത്തരയുടെ ഗർഭത്തിലുള്ള പരീക്ഷിത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഭഗവാൻ ആ ഗർഭത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞിട്ട് തടസ്സം നിൽക്കുകയാണ്, എന്നിട്ടാണ് പരീക്ഷിത്തിനെ രക്ഷിക്കുന്നത് അല്ലെ. അതുകൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവിന് പരീക്ഷിത്ത് എന്ന പേര് വന്നതെന്നാണ് പറയുന്നത്. കാരണം അമ്മയുടെ ഗർഭത്തിൽ കിടക്കുമ്പോൾ ഭഗവാനെ കണ്ടിട്ടുണ്ട്. ആ ഭഗവാൻ ഒരു തവണ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ ആ രൂപം കണ്ടു കഴിഞ്ഞാൽ ആർക്കെങ്കിലും മറക്കാൻ സാധിക്കൂ? അപ്പൊ ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞിട്ടും ആ കുട്ടി വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും അന്വേഷിക്കായിരുന്നു, എവിടെയാണ് ആ രൂപം, എവിടെയാണ് ആ രൂപം എന്ന് അന്വേഷിക്കായിരുന്നു അത്രേ. അതുകൊണ്ടാണ് പരീക്ഷിത്ത് എന്നുള്ള ആ പേര് വന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും ഇതാണ്
ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഭീഷ്മർക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഭഗവാൻ അപ്പൊ യുധിഷ്ഠിരന് ആ യുദ്ധമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒരു കുറ്റബോധമാണ് എപ്പോഴും. എന്താണ് ഇവരൊക്കെ കൊന്നത് ഞാനാണ്, ഈ രാജ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാരെ കൊന്നു എന്നുള്ള ഒരു കുറ്റബോധമാണ് എപ്പോഴും യുധിഷ്ഠിരൻ. അതിൽ നിന്ന് അത് മേലേക്ക് വരാനായിട്ട് യുധിഷ്ഠിരന് സാധിക്കുന്നില്ല. എന്നാലും ഭഗവാൻ ഉപദേശിക്കുന്നുണ്ട്, ഇതൊന്നുമില്ല, എല്ലാം എന്താണ് പ്രകൃതിയുടെ നിയമങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ യുധിഷ്ഠിരന് അത് കേൾക്കുന്നില്ല. എന്താ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ആ ശക്തി ഇല്ലേ യുധിഷ്ഠിരനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്? പക്ഷെ ഭഗവാൻ എന്താ വിചാരിക്കുന്നത്, നീ പോയി ഭീഷ്മദേവനെ കാണണം, അദ്ദേഹത്തെ കണ്ട് അനുഗ്രഹം വാങ്ങണം എന്ന് പറയുകയാണ്. എന്നിട്ട് അവിടെ കൂട്ടിയിട്ട് പോയിട്ട് ഭീഷ്മദേവരെ കൊണ്ട് ഉപദേശം ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പൊ ഭീഷ്മോപദേശം എന്ന് പറയുന്നത് അത്രയും പ്രസിദ്ധമായിട്ടൊരു ഒരു ഭാഗമാണ് ഭീഷ്മര് യുധിഷ്ഠിര കൊടുക്കുന്ന ഉപദേശം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭീഷ്മോപദേശം ഇത്രയും കാലങ്ങൾക്ക് കഴിഞ്ഞ്, ദ്വാപരയുഗം കഴിഞ്ഞ് 5000 വർഷങ്ങൾക്ക് ശേഷവും നമ്മൾ പറയുന്നുണ്ടല്ലേ ഭീഷ്മരാണ് യുധിഷ്ഠിരനെ ഉപദേശിച്ചത്. അപ്പൊ ശുദ്ധഭക്തന്മാർക്ക് എപ്പോഴും യശസ് കൊടുക്കാനായിട്ട്, അവരെ എല്ലാവരും ആദരിക്കുന്ന രീതിയിൽ കൊണ്ടുവരാനായിട്ട് ഭഗവാനൊരു ഇഷ്ടം കൂടുതലാണ്. അതാണ് പറയുന്നത്, ഭഗവാന്റെ കാരുണ്യം അത്രയും അഹൈത്തുകമാണ് എന്ന് പറയുന്നത്. വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജമായിരുന്ന നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായി ദ്വിഭുജ കൃഷ്ണരൂപത്തിൽ നിന്ന് ഉദ്ഭവിച്ചവയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലെ. ആ 2 കൈകളുടെ രൂപത്തിൽ നിന്നാണ് മറ്റെല്ലാം വന്നിട്ടുള്ളത്. മത്കർമ്മ ക്രിൻ മത്പരമ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഞാൻ ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അപ്പൊ ഇതിൽ എന്താണ് നമ്മൾക്ക് ഭഗവാൻ തരുന്ന ഉപദേശം? ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെടുക, അതായത് ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട്, അതുപോലെ ഒരു സംശയം ഇല്ലാണ്ട് ഭഗവാനാണ് ഉണ്ടോ ഇല്ലേ എന്നുള്ള ഊഹാപോഹങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ പൂർണ്ണമായിട്ട് പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട്, അതാണ് പറയുന്നത്. എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന ആൾക്കാര്, ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ള വാശിയോട് കൂടിയിട്ട് ഭക്തി സേവനങ്ങൾ ചെയ്യുന്ന ആൾക്കാര്, അവരെങ്ങനെയാ ഉണ്ടാവുക? അവര് എല്ലാവരോടും സുഹൃത്ത് രൂപത്തിലാണ് പെരുമാറുക. ഈ ചുറ്റുമുള്ള എല്ലാവരും അവരുടെ സുഹൃത്തുക്കളായിരിക്കും. കാരണം എന്താണ്? അവർക്ക് അസൂയയില്ല. അവര് നന്നാവുമ്പോ നമ്മൾ സന്തോഷിക്കും എന്നുള്ള ഒരു അവസ്ഥയാണ് ഉണ്ടാവുക അല്ലെ. ഒരമ്മയും എങ്ങനെയുണ്ടാവുക? കുട്ടിക്ക് എല്ലാം നല്ലത് വേണം, എന്നെക്കാളും മേലെ എന്റെ മകൻ പോകണം, മകൾ പോകണം എന്നല്ല എല്ലാവരും ആഗ്രഹിക്കുക. അതുപോലത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് ചുറ്റുമുള്ള ആൾക്കാരോട് എല്ലാവരോടും ഉണ്ടാവുക. എല്ലാവരും ഭഗവാന്റെ സൃഷ്ടികളാണ്, എല്ലാവരും നമ്മളുടെ ഇതേ പറയുന്നുണ്ട് അല്ലേ, എന്താണ്? ഓൾ ആർ മൈ ബ്രദേഴ്സ്, ഓൾ ഇന്ത്യൻസ് ആർ മൈ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്ന് പറയും അല്ലെ. എല്ലാവരും ആ ഒരു മനോഭാവത്തോട് കൂടിയിട്ട് എല്ലാവരെയും കാണാനായിട്ട് അവർക്ക് സാധിക്കും ഭഗവാന്റെ ശുദ്ധഭക്തന്മാർക്ക്. അങ്ങനെയുള്ള ആൾക്കാർ എങ്ങനെയുണ്ടാവും? ഭഗവാന്റെ അടുത്ത് എത്തും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്ത് വേണം നമ്മൾക്ക്? എന്താണ് ഭഗവാൻ പറയുന്നത്? പൂർണ്ണമായും ഭഗവാനെ സമർപ്പിച്ച എല്ലാ പ്രവൃത്തികളും ചെയ്യുക, എല്ലാവരും തുല്യ രൂപത്തിൽ കാണുക, അതിനുശേഷം എന്താണ് ഭഗവാനെ ലക്ഷ്യമായിട്ട് കരുതുക. അങ്ങനെ കരുതി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ നാമത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകും. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മാത്രം ചൊല്ലണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം കേട്ടോ വേഗം. എന്താണ് ചോദ്യങ്ങള്? ആദ്യ ചോദ്യം എന്താ? അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? എന്തുകൊണ്ടാണ് കാണാൻ ആഗ്രഹിച്ചത്? 3 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. എന്തൊക്കെയാ പറയൂ? ഭഗവാന്റെ പ്രസ്താവനകളാൽ പ്രചോദിതനായി, ഭഗവാന്റെ പ്രചോദനായിട്ട് ഭഗവാനെ കാണണമെന്ന് ആഗ്രഹിച്ചു. രണ്ടാമത്തെ കാര്യം എന്താണ്? മറ്റുള്ള ആൾക്കാർക്ക് കൂടി ഭഗവാന്റെ മഹത്വം അറിയിക്കണം, പ്രഭാവം മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ 3-ാമത്തെ കാര്യം എന്താണ്? സ്വയം അവകാശപ്പെടുന്ന ആൾക്കാർക്ക് എന്താണ് ഇങ്ങനെ വിശ്വരൂപം കാണിക്കാൻ അവരോട് പറയണം അല്ലെ. അപ്പൊ ഇങ്ങനെ ഈ 3 കാരണങ്ങൾ കൊണ്ടാണ് അർജുനൻ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹിച്ചത്. കൃഷ്ണന്റെ മറ്റ് അവതാരങ്ങളുടെ പ്രത്യേകത എന്താണ്? പല വർണ്ണങ്ങളിലും പല രൂപങ്ങളിലുമാണ് ഭഗവാന്റെ അവതാരങ്ങൾ ഉള്ളത്. പിന്നെ എന്താണ്? ഭഗവാന്റെ ഏതെങ്കിലും ഒരു ശക്തി അവരില് പ്രകടമായിരിക്കും എന്നുള്ളതാണ് കേട്ടോ അവതാരങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. കൃഷ്ണന്റെ മാരിയല്ല, കൃഷ്ണൻ എന്ന് പറയുന്നത് സ്വയം ഇറങ്ങി വരുന്നതാണ്. ഭഗവാന്റെ ശക്തി ഏതെങ്കിലും ഒരു പ്രത്യേക എന്താ പറയാ
ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് അവതാരങ്ങൾ ഉണ്ടാവുക. അപ്പൊ അതിന് ഇതായിട്ടുള്ള ഭഗവാന്റെ ശക്തി അവരിൽ പ്രകടമായിരിക്കും എന്നുള്ളതാണ്. ഇനി സഞ്ജയൻ കണ്ട വിശ്വരൂപം എങ്ങനെയാണ് ധൃതരാഷ്ട്രർക്ക് ഉപമിച്ചു കൊടുക്കുന്നത്? എങ്ങനെയാണ്? ആയിരം സൂര്യന്മാരുടെ പ്രകാശ ഉള്ള ഇതായിട്ടാണ്. പിന്നെ വിശ്വരൂപം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും പറയാം കേട്ടോ. അതിൽ പറഞ്ഞ ഇങ്ങനെ കണ്ണുകള്, കാതുകൾ, അതൊക്കെ പറയാം. ചുരുക്കത്തിൽ നമ്മൾ പറയുമ്പോൾ ഈ ഒരു ശ്ലോകം അതിന്റെ റെഫറൻസ് ആയിട്ട് എടുത്താൽ മതി. ഈ ശ്ലോകം 26. ഹരേ കൃഷ്ണ. മാതാജി ഒരു സംശയം. പറഞ്ഞോളൂ. വിശ്വരൂപം അർജുനന് മാത്രല്ലേ കാണിച്ചു കൊടുക്കുള്ളൂ, സഞ്ജയന് കാണാൻ സാധിക്കുവോ? അത് പറഞ്ഞില്ല അല്ലെ. സഞ്ജയന് വന്നു കഴിഞ്ഞിട്ട് വ്യാസദേവൻ വന്നു കഴിഞ്ഞിട്ട് ആ ദിവ്യദൃഷ്ടി കൊടുത്തിട്ടുണ്ടല്ലോ. അത് കാരണം കൊണ്ട് അർജുനന് സഞ്ജയന് കാണാൻ സാധിക്കുമായിരുന്നു. ദിവ്യദൃഷ്ടി ഓൾറെഡി ഉണ്ടല്ലോ സഞ്ജയന്. അതുകൊണ്ടല്ലേ ഇതൊക്കെ റിലേമാര് പറഞ്ഞു കൊടുക്കാൻ പറയണത് ധൃതരാഷ്ട്രന്. ആക്ച്വലി സഞ്ജയൻ എന്ന് പറയുന്നത് വ്യാസദേവന്റെ ശിഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട് ഈ ദിവ്യ ചക്ഷുസ് കൊടുത്തിട്ടുണ്ട്, നേത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സഞ്ജയന് കാണാൻ പറ്റിയത്. പിന്നെ കണ്ടിട്ടുണ്ട് ഭീഷ്മദേവർ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്, ദ്രോണര് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹമുള്ള ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. അത് 2-3 പേര് മാത്രം. മനസ്സിലായോ? ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഇനി അടുത്ത ചോദ്യം എന്താണ്? വാട്സപ്പ് പോയിരോ? അടുത്ത ക്വസ്റ്റ്യൻ ആരെങ്കിലും ഒന്ന് വായിക്കൂ കേട്ടോ. ലോകം 26 എന്താ പറയുന്നത്? എന്താണ്? ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളെ പ്രമുഖരും എല്ലാം എന്താണ്? ഭീകരമായ വായുകളിലേക്ക് പ്രവേശിക്കുന്നു. അവരെല്ലാം ആ ദംശകളിൽ കിടന്ന് ചതഞ്ഞറിയാണല്ലേ ഒരു ശിരസുകൾ. അപ്പൊ എന്താ പറയുന്നത്? തീർച്ചയായിട്ടും പാണ്ഡവരാണ് ആ യുദ്ധത്തിൽ ജയിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ഇൻഡിക്കേഷൻ കൊടുക്കുകയാണ് ഭഗവാൻ. പിന്നെന്താണ്? ഓൾറെഡി അവരെല്ലാം മരിച്ചു കഴിഞ്ഞു. ഭഗവാൻ അർജുനൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ഉപകരണം മാത്രമാണ്. അർജുനല്ല, യഥാർത്ഥത്തിൽ ഭഗവാൻ തന്നെയാണ് അവരെല്ലാം വധിക്കുന്നത് എന്നുള്ളതും കൂടി അതിൽ കാണിക്കുന്നുണ്ട് അല്ലെ. ഇതാണ് കേട്ടോ. ഇനി ശ്ലോകം 32 ഭഗവാൻ അർജുനോട് എന്താണ് പറയുന്നത്? 32 എന്താ പറയണേ? സമസ്തലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ് ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാൻ. ഭഗവാൻ എന്തിനാ വന്നത്? ഭഗവാന്റെ ജനനത്തിന്റെ ഉദ്ദേശം എന്താ പറയുന്നത്? അവിടെ കാണുന്ന എല്ലാ ജനങ്ങളെയും നശിപ്പിക്കണം. പാണ്ഡവര് ഒഴികെ ബാക്കി 2 കക്ഷിയിലുള്ള എല്ലാവരും മരണപ്പെടും എന്നുള്ളതാണ് അല്ലെ. ഇനി 33 എന്താ പറയണത്? അതുകൊണ്ട് എന്ത് ചെയ്യണം? യശസ് നേടാൻ വേണ്ടിയിട്ട് അർജുന യുദ്ധം ചെയ്യൂ, നീ എന്റെ ഒരു ഉപകരണം മാത്രമാണ് അല്ലെ. അപ്പൊ എന്താ പറയുന്നത്? നീ ഒരു ആയുധം മാത്രമാണ് എന്നുള്ളതാണ് അർജുനോട് പറയുന്നത്. അപ്പൊ അർജുനന് എന്താണ്? അഹങ്കാരവും വേണ്ട, രണ്ടും ഉണ്ട് അതില് അല്ലെ. കാരണം എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്, ഞാൻ നിനക്ക് യശസ് തരികയാണ്. അപ്പൊ നമ്മളുടെ മനോഭാവം എന്താവണം? നമ്മൾക്ക് എന്ത് ലഭിച്ചു കഴിഞ്ഞാലും ഈ അർജുനന്റെ സ്ഥാനത്താണ് നമ്മൾ നമ്മളെ കാണേണ്ടത്. എന്തവസ്ഥയിലാണെങ്കിലും നമ്മൾ എന്താ ഒരു നല്ല കാര്യം നമ്മൾക്ക് നടന്നാൽ എന്താണ്? അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. കാരണം നമ്മൾക്ക് ഒന്നും തനിയെ ചെയ്യാനായിട്ട് സാധിക്കില്ല ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട്. അതുപോലെ എന്ത് ദുഃഖം വന്നു കഴിഞ്ഞാലും എന്തോ ഒരു പ്ലാൻ ഉണ്ട് ഭഗവാന്. ഈ ദുഃഖം അതുകൊണ്ടാണ് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ കഴിഞ്ഞ കർമ്മങ്ങളുടെ ഒരു ചീത്ത ഫലം നമ്മളിൽ നിന്ന് നീക്കുകയാണ്. ഇതിനേക്കാളും ദുഃഖങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതാണ്. പക്ഷേ നമ്മൾ ഭഗവാനെ പ്രാപിച്ചിരിക്കുന്നത് കൊണ്ട് അത് ചെറിയ രൂപത്തിൽ നമുക്ക് തരികയാണ്. ഭഗവാൻ എന്നുള്ള ലെവലിലാണ് അതിനെ കാണേണ്ടത്. ഇനി ഭഗവാന്റെ സാധാരണ രൂപം ഏതാണ്? കൈകളോടും കൂടിയ ആ ചാമസുന്ദര രൂപമാണ് അല്ലേ. ഇനി അടുത്തത് 11:54 ഭഗവാനെ എങ്ങനെ അറിയാനാണ് പറയുന്നത്? ഏകാഗ്രമായ ഭക്തി കൊണ്ട് ഏകാഗ്രമായ ഭക്തിയുള്ളവർക്ക് മാത്രമാണ് എന്താണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട് അല്ലെ. അത് 54. ഇനി 11:55 എന്താ പറയണേ? എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യ കർമ്മങ്ങളുടെയും ഊഹാഭോഗങ്ങളുടെയും മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്റെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇതിന് എന്താ പഠിക്കേണ്ടത്? ഭഗവാന്റെ ശുദ്ധ ഭക്തി മാത്രം മതി. അതായത് ഭക്തി സേവനങ്ങൾ, വലിയ വലിയ കാര്യങ്ങളൊന്നും ഭഗവാന് വേണ്ടി ചെയ്യേണ്ട കാര്യമില്ല. പത്രം, പുഷ്പം, ഫലം, ചോയം ഏതെങ്കിലും ഭഗവാന് നിവേദ്യം അർപ്പിക്കുക. ഹരേകൃഷ്ണ മന്ത്രം മുടങ്ങാതെ ജപിച്ച് നമ്മളുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക, യമനിയമങ്ങൾ പാലിക്കുക. ഈ കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഏത് കാര്യങ്ങളും ബാക്കി ഭൗതിക കാര്യങ്ങൾ ഉപേക്ഷിക്കാതെ ഭഗവാന്റെ അടുത്തെത്താം. ഭഗവാൻ നമ്മളെ ഭഗവാന്റെ നാമത്തിൽ എത്തിക്കും. ഒരു ഗുരുവിനെ ത്രൂ നമ്മൾക്ക് ഭഗവാനിൽ എത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദ കോടി വൈഷ്ണവ വൃന്ദ കി ജയ്. കൃപാദി കി ജയ്. ഗുരു മഹാരാജ് കി ജയ്.
ഗൗരി പ്രേമാനന്ദേ ഹരേ ഹരേ ബോൽ. ഹരേ കൃഷ്ണ. നാളെ കാണാം കേട്ടോ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മുരളി. കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ.